ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചക്രപാണി ക്ലാസ്സസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താ നോക്കിയത്? പ്രധാനമായിട്ട് റോഡ് ഗതാഗതമാണ് നോക്കിയത്. റോഡ് ഗതാഗതം നോക്കിയാൽ അതിനകത്ത് ചെറിയ സംശയങ്ങളെല്ലാം ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാനും ചെക്ക് ചെയ്ത് നോക്കിയത്, ഞാൻ എന്തുകൂടെ ക്ലിയർ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ അതിനകത്ത് കാണാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേശീയപാത നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം തോന്നിയത്, ആ ദേശീയപാത എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എണ്ണം ദേശീയപാത കടന്നു പോകുന്നത് എവിടെ നോക്കി കഴിഞ്ഞാൽ മഹാരാഷ്ട്രയാണ്. ഏറ്റവും കൂടുതൽ എണ്ണം കടന്നു പോകുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. ഏകദേശം 90-ന് മേളിൽ, 90-നും 95-നും ഇടയ്ക്കുള്ള ഒരു സംഖ്യയാണ് ഈ കിട്ടിയത്. മൊത്തം ഒന്ന് കൂട്ടി നോക്കി, ഫുള്ളായിട്ട് കൂട്ടാൻ പറ്റിയില്ല, എന്നാലും ഏകദേശം നോക്കിയപ്പോൾ 90-ന് മേളിലുള്ള സംഖ്യ ഇവിടെ കിട്ടുന്നുണ്ട്, മഹാരാഷ്ട്രയിൽ കിട്ടുന്നുണ്ട്. 90-നകത്ത് 85-നും 90-നും ഇടയ്ക്ക് ഏത് സംസ്ഥാനത്തോട് പോകുന്നുണ്ട്? ഉത്തർപ്രദേശിൽ കൂടെയും പോകുന്നുണ്ട്. അപ്പോൾ എണ്ണം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നു പോകുന്ന സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഏറ്റവും കൂടുതൽ എണ്ണം ദേശീയപാതകൾ കടന്നു പോകുന്ന സംസ്ഥാനം ചോദിച്ചാൽ മഹാരാഷ്ട്രയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു എന്താണ്, ദേശീയപാതകളുടെ ദൈർഘ്യം കൂടുതൽ, എന്താണ് ദേശീയപാതകളുടെ ദൈർഘ്യം കൂടുതലായിട്ട് പറയപ്പെടുന്നത് എപ്പോഴും തന്നെയാണ് ഉത്തർപ്രദേശ് തന്നെയാണ്. ദേശീയപാതയുടെ ദൈർഘ്യം കൂടുതലായിട്ട് പറയപ്പെടുന്നത് ഏതാനെയാണ്? ഉത്തർപ്രദേശ് തന്നെയാണ്. ഇനി നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോണം, ദേശീയപാത നാഷണൽ ഹൈവേ എന്ന് തന്നെ അടിച്ചു നോക്കുക. ഹൈവേ എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആൻസർ മഹാരാഷ്ട്രയിൽ നിന്ന് കിട്ടുള്ളൂ. ഹൈവേ എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആൻസർ ഏതായിരിക്കും? മഹാരാഷ്ട്ര ആയിരിക്കും. അതിനകത്ത് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേ എന്ന് പറയുമ്പം സ്റ്റേറ്റ് ഹൈവേയും എല്ലാം വരും, സ്റ്റേറ്റ് ഹൈവേ നാഷണൽ ഹൈവേ വരും. എങ്കിൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്ന് വെച്ചാൽ പാതകളുടെ, സംസ്ഥാന പാതകളായാലും എന്തെങ്കിലും റോഡുകളുടെ ദൈർഘ്യം കൂടുതൽ ഏത് സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. റോഡുകളുടെ ദൈർഘ്യം കൂടുതൽ എവിടെ ചോദിച്ചാൽ അത് എവിടെ തന്നെയാണ്? മഹാരാഷ്ട്ര തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, റോഡ് ദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം എവിടെ തന്നെയാണ്? മഹാരാഷ്ട്ര തന്നെയാണ്. ദേശീയപാത ദൈർഘ്യം കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഇങ്ങനെ നോക്കുക, ഓപ്ഷനിൽ ഉത്തർപ്രദേശ് ഇല്ല, മഹാരാഷ്ട്ര ഉള്ളുവെങ്കിൽ എന്ത് ചെയ്യുക? മഹാരാഷ്ട്ര തന്നെ എഴുതുക. ആൻസറിൽ ഉത്തർപ്രദേശ് ഇല്ല, മഹാരാഷ്ട്ര ഉള്ളുവെങ്കിൽ എന്ത് ചെയ്യുക? മഹാരാഷ്ട്ര തന്നെ എഴുതുക. ഉത്തർപ്രദേശ് ആണെങ്കിൽ എന്ത് ചെയ്യുക? ഉത്തർപ്രദേശേ ഉള്ളൂ, മഹാരാഷ്ട്ര ഇല്ല. ഉത്തർപ്രദേശേ ഉള്ളുവെങ്കിൽ എന്ത് ചെയ്യുക? ആൻസർ ഉത്തർപ്രദേശ് ബൗൾ ചെയ്യുക. അപ്പോൾ ആ കാര്യം ഒന്ന് എന്ത് ചെയ്യുക? അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ അപ്പോൾ രണ്ടും എന്ത് ചെയ്യുക? ഒന്ന് മൈൻഡിൽ കൊണ്ടുവരിക. അപ്പോൾ ചിലത് ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് മൈൻഡിൽ നിർത്തേണ്ട കാര്യമുണ്ട്. അതൊന്ന് എന്ത് ചെയ്യുക? ക്ലിയർ ചെയ്ത് ഒന്ന് നോക്കുക. പിന്നെ പറഞ്ഞ നാഷണൽ ഹൈവേ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ്, അത് രണ്ട് രീതിയിലും പറയുന്നുണ്ട്. 95-ലാണ് ഈ സ്ഥാപനം ഒരു ഇതിൽ വന്നത്. പക്ഷേ അവിടെ ആദ്യത്തെ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1998-ലാണ്. നാഷണൽ ഹൈവേ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് എന്നൊരു സ്ഥാപനം വന്നത് 95-ആണ്. അവിടെ ഫസ്റ്റ് പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തതെന്നാണ് 98-ആണ്. അപ്പം നെറ്റിലൊക്കെ നോക്കുമ്പോൾ 98-ആണ് ആദ്യമേ കാണിക്കുന്നത്. അതൊന്ന് ക്ലിയർ ചെയ്ത് എന്ത് ചെയ്യുക? നോക്കുക. എന്ന് വെച്ചാൽ 98 എന്ത് ചെയ്യുന്നുണ്ട്? ഇവർ ഫസ്റ്റ് പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 95-ൽ ഈ സ്ഥാപനം എന്താക്കി? ഈ പ്രോജക്റ്റ് ആരംഭം കുറിച്ചു തുടങ്ങിയാൽ ഇവരുടെ ഈ സ്ഥാപനം നാഷണൽ ഹൈവേ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് എന്ന സ്ഥാപനം എന്ത് ചെയ്ത് ആരംഭിച്ചു? ഇവരുടെ ഫസ്റ്റ് പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 98. അതൊന്ന് എന്ത് ചെയ്യുക? ക്ലിയർ ചെയ്ത് നോക്കിക്കൊള്ളുക. അപ്പോൾ ഈ രണ്ട് കാര്യമാണ് എനിക്ക് എന്താ പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് നോക്കാനുള്ളത് കേരളത്തിൻ്റെ ദേശീയപാതകളും ചുരങ്ങളും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ പറയുകയാണ്. ദേശീയപാത ദൈർഘ്യം കൂടുതൽ എവിടെയാണ്? ഉത്തർപ്രദേശാണ്. ദൈർഘ്യം കൂടുതൽ ഉത്തർപ്രദേശാണ്. ഇനി അഥവാ ദേശീയപാതകളുടെ എണ്ണം കൂടുതൽ എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. എണ്ണം കൂടുതൽ എവിടെയെന്ന് ചോദിച്ചതാണ്? മഹാരാഷ്ട്രയാണ്. അതേപോലെ മഹാരാഷ്ട്രയിലാണ്. അതേപോലെ റോഡ് ദൈർഘ്യം കൂടുതൽ, ദേശീയപാതയല്ല, റോഡുകളുടെ ദൈർഘ്യം കൂടുതൽ എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? അത് മഹാരാഷ്ട്രയാണ്. റോഡ് ദൈർഘ്യം കൂടുതൽ എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. ആ രണ്ട് കാര്യങ്ങളൊന്നും എന്ത് ചെയ്യുക? ക്ലിയർ ചെയ്ത് ഓർത്ത് വയ്ക്കുക. 95, 98 അതൊന്നും എന്ത് ചെയ്യുക? നോക്കുക. പിന്നെ നാഷണൽ ഹൈവേ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് അത് ഞാൻ ക്വസ്റ്റ്യൻസ് ഒന്നും കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞപ്പോൾ ആ നോട്ട്സിൻ്റെ കൂടെ എന്ത് ചെയ്തു? അതും കൂടെ ചേർത്തുന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്നൊന്ന് ക്ലിയർ ചെയ്ത് നോക്കുക. അതാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ഭാഗം. പിന്നെ നമുക്ക് നോക്കാനുള്ളത്, ഇന്ന് പ്രധാനമായിട്ട് നോക്കാനുള്ളത് കേരളത്തിലെ ദേശീയപാതകളും ചുരങ്ങളുമാണ്. കേരളത്തിലെ ദേശീയപാതകളും ചുരങ്ങളും അതിനു മുമ്പ് നമുക്ക് കേരളത്തിനെ കുറിച്ച് കുറച്ച് കേരളത്തിൻ്റെ ഗതാഗതത്തിനെ കുറിച്ച് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യാം? ബാക്കിയുള്ള കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ കേരളത്തിലെ നമുക്ക് നോക്കേണ്ടത്, ഈ കേരളത്തിൽ നമ്മുടെ ഗതാഗതം, പൊതുഗതാഗതത്തിൻ്റെ ആദ്യത്തെ സംരംഭം എന്ന് പറയുന്നത് എന്താണ്? തിരുവിതാംകൂർ അല്ലെങ്കിൽ ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്. ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മുടെ എന്ന് വെച്ചാൽ കേരളത്തിലെ ആദ്യത്തെ ഒരു എന്തെന്ന് പറയാം, നമുക്കൊരു പൊതുമേഖല അല്ലെങ്കിൽ നമുക്ക് എന്താണ് ആ പബ്ലിക്കിന് വേണ്ടി ഒരു ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി കൊണ്ടുവന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1938-ലാണ് സർ സി പി രാമസ്വാമി അയ്യരുടെ, ആരുടെയാണ്? സർ സി പി രാമസ്വാമി അയ്യരുടെ കീഴിലാണ് ആദ്യമായിട്ട് എന്ത് ചെയ്ത് ഈ സ്ഥാപനം തുടങ്ങുന്നത്. തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്. അവർ തിരുവിതാംകൂർ നാട്ടുരാജ്യമല്ലായിരുന്നു. 47 മുമ്പ് എന്താണ്? തിരുവിതാംകൂർ എന്തായിരുന്നു? നാട്ടുരാജ്യമായിരുന്നു. അതൊക്കെ നമുക്കറിയാമല്ലേ, കേരള ഹിസ്റ്ററിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. ഒരു പൊതുവായിട്ടുള്ള ഒരു എന്താണ് യാത്രാ മാർഗ്ഗം എന്ന് പറയുന്നത് ഇതായിരുന്നു ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്. വർഷം ഏതെന്ന് ചോദിച്ചാൽ 1938-ആണ്. ആരുടെ കീഴിലാണെന്ന് ചോദിച്ചത്? സർ സി പി രാമസ്വാമി
അയ്യരുടെ കീഴിലായിരുന്നു. പിന്നെയാണ് നമുക്ക് എന്തുമായിട്ടാണ് നമ്മളിപ്പോൾ സ്ഥിരം കാണുന്ന അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്ന എന്ത് രൂപപ്പെട്ടത്? KSRTC രൂപപ്പെട്ടത് അല്ലേ? കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ, KSRTC രൂപം കൊണ്ടത്. അപ്പോൾ അത് നോക്കുക, ഈ തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് 1938 പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് വന്നു. 1965 അത് എന്തായിട്ട് മാറിയത്? KSRTC ആയിട്ട് മാറിയത്. 1965 എന്തായിട്ട് മാറിയത്? KSRTC ആയിട്ട് മാറിയത്. ഡേറ്റും കൂടെ ഒന്ന് ഓർത്തിരിക്കുക, April 1. ഡേറ്റ് എന്നാണ്? April 1 ഓക്കെ ആണല്ലോ? അത്രയും ഭാഗം ഒന്ന് ക്ലിയർ ആക്കുക. അപ്പോൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് 1938 ആരുടെ കീഴിലെന്ന് ചോദിച്ചാൽ സർ CP രാമസ്വാമി അയ്യരുടെ കീഴിലാണ്. പിന്നെ വന്നത് എന്താണ്? അതിനുശേഷമാണ് നമുക്ക് എന്ത് ചെയ്ത് KSRTC എന്ത് ചെയ്ത് അതിന് മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷേ KSRTC എന്ന രീതിയിലായത് അല്ലെങ്കിൽ KSRTC ആയിട്ട് മാറിയത് 1965 April 1 1965 April 1 ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എവിടെയാണ്? തിരുവനന്തപുരമാണ് അല്ലേ? ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണത്? തിരുവനന്തപുരത്താണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്നുകൂടെ നോക്കി എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്ന്, നമ്മുടെ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന എന്താണ് ഈ ട്രാൻസ്പോർട്ടിന് വേണ്ടി ഉണ്ടായിരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടിന് വേണ്ടി ഉണ്ടായിരുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഏതാണ്? തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ആണ്. വർഷം ചോദിച്ചാൽ 1938. ആരാണ് തുടങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർ CP രാമസ്വാമി അയ്യർ. സർ CP രാമസ്വാമി അയ്യർ ദിവാനായിരുന്ന സർ CP രാമസ്വാമി അയ്യരാണ് അതിന് തുടങ്ങിയത്. അതിനുശേഷമാണ് അത് എന്തായിട്ട് മാറിയത്? 1965 April 1 അതെങ്ങനെ എന്തായി മാറി? KSRTC ആയിട്ട് മാറി. അതല്ല, നമുക്ക് എന്താണ്? KSRTC രൂപം കൊണ്ടു. KSRTC രൂപം കൊണ്ടു 1965 April 1. ഇത് മാറി എന്നല്ല പഠിക്കേണ്ടത്. എന്താണ്? KSRTC രൂപം കൊണ്ടു എന്ന രീതിയിൽ തന്നെ പഠിക്കുന്നത്. എന്ന് വെച്ചാൽ പല അന്ന് നാട്ടുരാജ്യങ്ങളായി പിന്നെ എന്തായി അത് ജില്ലകളായിട്ട് മാറി. എന്നാലും ഓരോ ഭാഗത്തായിട്ടും എന്ത് ചെയ്തു? അവരവരുടെ ഇതിൽ ഓരോ ജില്ലയുടെ കീഴിൽ എന്ത് ചെയ്തു? സർവീസ് ഉണ്ടായിരുന്നു. എന്നിട്ടാണ് എല്ലാം കൂടെ എന്താക്കി മാറ്റി? അവസാനം 1965 April 1 ആക്കിയപ്പം എല്ലാം കൂടെ ഒരൊറ്റ കുടക്കീഴിലാക്കി. ആ കുടക്കീഴിലാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? KSRTC എന്ന് വിളിക്കുന്നത്. എല്ലാം കൂടെ ഒറ്റ ഇതിലാക്കി. അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? KSRTC എന്ന് വിളിക്കുന്നത്. അതാണ് എന്ത് പറയുന്നത്? 1965 April 1 സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത്. 1965 April 1 തിരുവനന്തപുരം ആസ്ഥാനമാക്കി എന്ത് ചെയ്തു? KSRTC രൂപം കൊണ്ടു. ഓക്കെ ആണല്ലോ? ഇനി നമ്മൾ ആലോചിക്കേണ്ടത് ആദ്യത്തെ ഇനി ഗതാഗത മന്ത്രിമാരെ കുറിച്ച് രണ്ട് കാര്യങ്ങൾ കൂടെ അറിഞ്ഞിരിക്കണം. ആദ്യത്തെ ഗതാഗത മന്ത്രി എന്ന് പറയുന്നത് ഗതാഗത മന്ത്രി ആദ്യത്തെ എന്ന് പറയുന്നത് ആരാണ്? ഒന്നാമത്തെ ആളെന്ന് പറഞ്ഞ ആരാണ്? തോമസ് ആണ്. ആരാണ്? തോമസ് TV എന്ന് പറയുന്ന ആളാണ് ഒന്നാമത്തെ എന്താണ് ഗതാഗത മന്ത്രി എന്ന് പറയുന്നത്. തോമസ് TV എന്ന് പറയുന്ന ആളാണ് ആദ്യത്തെ ഗതാഗത മന്ത്രി എന്ന് പറയുന്നത്. ഇനി പ്രധാനമായിട്ടും പഠിക്കേണ്ടത് ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി. ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി എന്ന് പറയുന്നത് ശശീന്ദ്രനാണ്. ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി എന്ന് പറഞ്ഞാൽ ആരാണ്? ശശീന്ദ്രനാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ എന്തൊക്കെയാണ് പഠിച്ചത്? 4 കാര്യങ്ങൾ നമ്മളിവിടെ പ്രധാനമായിട്ട് പഠിച്ചല്ലേ? അപ്പോൾ 4 കാര്യങ്ങൾ ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ആദ്യകാലത്തുണ്ടായിരുന്ന നമ്മുടെ ട്രാൻസ്പോർട്ടിന് വേണ്ടി ഉണ്ടായിരുന്ന ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് ചോദിച്ചാൽ ഏതാണ്? തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് അല്ലേ? തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ആരാണ് തുടങ്ങിയതെന്ന് ചോദിച്ചാൽ ആരാണ് തുടങ്ങിയത്? സർ CP രാമസ്വാമി അയ്യർ അല്ലേ? സർ CP രാമസ്വാമി അയ്യരാണ് തുടങ്ങിയത്. വർഷം ചോദിച്ചാലോ 1938. ക്ലിയർ ആണ്? 1938. അത്രയും ക്ലിയർ ആണ്. അടുത്ത് നമുക്ക് വീണ്ടും വരാം. പിന്നെ എന്താണ്? അത് KSRTC ആയി അല്ലേ? പിന്നെ അടുത്ത് നമുക്ക് KSRTC എല്ലാം കൂടെ എല്ലാ ജില്ലകളിലുള്ള ട്രാൻസ്പോർട്ട് സർവീസ് സംവിധാനം കൂടെ എന്ത് ചെയ്തു? ഒറ്റ ഇതിലാക്കി, ഒറ്റ ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒറ്റ കോർപ്പറേഷൻ ആയിട്ട് കൊണ്ടുവന്നു. അങ്ങനെ ആലോചിച്ചാൽ മതി. അതിന് വിളിക്കുന്ന പേരാണ് KSRTC, കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അല്ലേ? കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 1965 April 1. 1965 April 1. എന്തിനാണ്? തിരുവനന്തപുരമാണ് അതിൻ്റെ ആസ്ഥാനം അല്ലേ? അവരുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. പിന്നെ ആദ്യത്തെ ഗതാഗത മന്ത്രി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോമസ് TV ആണ്. ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ശശീന്ദ്രനാണ്. ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ആരാണ്? ശശീന്ദ്രനാണ്. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഒരു ഡിപ്പാർട്ട്മെൻറ്റുകൾ തുടങ്ങിയായിരുന്നു. അതിൻ്റെ പേരാണ്, ഒന്ന് ഓർത്തിരിക്കുക, KURTC എന്ന് പറയും. എന്താണ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര്? KURTC എന്ന് പറയും. കേരള അർബൻ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. എന്താണ്? കേരള അർബൻ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. നമുക്ക് എല്ലാവർക്കും അറിയാം, ജെൻറോ എന്ന് പറഞ്ഞൊരു ബസ് നമുക്ക് ഉണ്ടായിരുന്നു അല്ലേ? ഒരു പച്ച കളറിലുള്ള ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇതിലുള്ള ആ ബസ്സിൻ്റെ കൂടെ തന്നെ ഒരു ചുവന്ന AC ബസ്സും ഉണ്ടായിരുന്നു. ഒരു ഓറഞ്ച് കളറിലുള്ള AC ബസ് ഉണ്ട്, എല്ലാവർക്കും ഓർമ്മയാണ്. അതിൻ്റെ പേരായിരുന്നു എന്തോന്ന്? ആദ്യ സമയത്ത് KURTC എന്ന് പറയുന്നത്. എന്താണ്? ഈ അകത്ത് നമ്മളെ ഉള്ളേരിയ എന്ന് പറഞ്ഞാൽ തീരെ ഉള്ളിലോട്ടല്ല, മെയിൻ ജില്ലാ ആസ്ഥാനങ്ങളിൽ നിന്ന് അതേപോലെ തൊട്ടടുത്തുള്ള കുഞ്ഞു കുഞ്ഞു ടൗണുകളിലേക്ക് എന്ത് ചെയ്യുക? AC ബസ് സർവീസ്. അതൊക്കെ എല്ലാം KURTCയുടെ ഭാഗമായിരുന്നു. കേരള അർബൻ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ഭാഗമായിരുന്നു. അതേപോലെ അങ്ങനത്തെ ബസ്സുകളെല്ലാം കൂടെ ഒറ്റ സർവീസിലാണ് കൊണ്ടുവന്നത്. ആ സർവീസിനെ വിളിക്കുന്ന പേരാണ് KURTC കോർപ്പറേഷൻ. എന്ന് വെച്ചാൽ KSRTC മാറി ഒരു സെപ്പറേറ്റ് എന്നുണ്ടാക്കി, ഒരു കോർപ്പറേഷൻ പോലെ ഉണ്ടാക്കി. അതിൻ്റെ പേരായിരുന്നു എന്തോന്ന്? KURTC, കേരള അർബൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. കേരള അർബൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ തുടങ്ങിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2014 എറണാകുളം ജില്ലയിലാണ് തുടങ്ങിയത്. 2014 ഏത് ജില്ലയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കേരളത്തിൻ്റെ ട്രാൻസ്പോർട്ടിനകത്ത് പ്രധാനമായിട്ട് നോക്കേണ്ടത്.
ആ ഗതാഗതം ഏറ്റവും ഇമ്പോർട്ടൻ്റ് നോക്കേണ്ട ഭാഗം ഇത്രയേ ഉള്ളൂ. ഏതൊക്കെയാണ്? തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് 1938 സർ സി പി രാമസ്വാമി അയ്യർ. ഓക്കെ ആണല്ലേ? അത് ഓക്കെയാണ്, അത് മനസ്സിലായി. പിന്നെയുള്ള എന്താണ്? KSRTC ആയിട്ട് മാറിയത്, അല്ലെങ്കിൽ KSRTC രൂപം കൊണ്ടത് 1965 ഏപ്രിൽ 1, ആസ്ഥാനം തിരുവനന്തപുരം. അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, ജസ്റ്റ് നോട്ടിച്ച് പറയുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് ആദ്യത്തെ ഗതാഗത മന്ത്രി TV തോമസ്, ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ശശീന്ദ്രൻ. ഓക്കെയാണ്. ഇനി പ്രധാനമായിട്ട് നോക്കേണ്ട അടുത്ത പോയിന്റ് എന്താണ്? പിന്നെ എന്ത് ചെയ്തു? ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ഥാപനം കൂടെ തുടങ്ങി അല്ലേ? ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്തു? വീണ്ടും ഒരു സ്ഥാപനം കൂടെ തുടങ്ങി. സെപ്പറേറ്റ് ഒരു കാര്യം, സെപ്പറേറ്റ് എന്ന ബസ്സുകൾ വിടാൻ വേണ്ടി ഒരു സ്ഥാപനം കൂടെ തുടങ്ങി. അതിനെ വിളിക്കുന്ന പേരാണ് എന്തോന്ന്? കേരള അർബൻ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. എന്താണ്? കേരള അർബൻ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. എവിടെയാണ്? 2014 എറണാകുളം ജില്ലയിൽ. 2014 എറണാകുളം ജില്ലയിലാണ് തുടങ്ങിയത്. ഇത്രയും കാര്യം ക്ലിയർ ആണ്? ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു 2 എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിനകത്ത് പഠിച്ചു വയ്ക്കാം. എന്താണ്? ഗതാഗതത്തിൻ്റെ കൂടെ തന്നെ ഏറ്റവും കൂടുതൽ വണ്ടി രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല എവിടെയാണ്? എറണാകുളമാണ് അല്ലേ? ഏറ്റവും കൂടുതൽ വണ്ടി രജിസ്ട്രേഷൻ, വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല ചോദിച്ചാൽ ഏതാണ്? എറണാകുളമാണ്. അതൊന്ന് ഓർത്തിരിക്കുക. അതേപോലെ ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? അത് വയനാടാണ്. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? വയനാടാണ്. ആ 2 കാര്യങ്ങളുള്ള ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക? ഓർത്ത് വയ്ക്കുക. അപ്പോൾ എറണാകുളം 2 പോയിന്റ്. എറണാകുളം എന്താണ്? ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല അല്ലേ? ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല എറണാകുളം. ഏറ്റവും കുറവ് നടക്കുന്ന ജില്ല എവിടെയാണ്? വയനാട്. ഏറ്റവും കുറവ് നടക്കുന്ന ജില്ല എവിടെയാണ്? വയനാട്. വാഹന രജിസ്ട്രേഷൻ കൂടുതൽ എന്ന് വെച്ചാൽ എറണാകുളത്ത് ഇഷ്ടംപോലെ വണ്ടിയുണ്ടെന്ന് വിചാരിക്കുക അല്ലേ? നമ്മൾ നാല് എറണാകുളത്ത് ചെല്ലുമ്പോൾ ചില സമയത്ത് ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും അല്ലേ? പോകുമ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ചില ബ്ലോക്ക് ആണെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്കിൻ്റെ സിനിമകൾ കാണുന്നതായിരിക്കും എറണാകുളം ജില്ലയിലായിരിക്കും അല്ലേ? അപ്പോൾ ആലോചിക്കുക, എറണാകുളത്ത് ഒരുപാട് ബ്ലോക്ക് എല്ലായിടവും ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഇതിന് പറഞ്ഞത് എറണാകുളത്ത് ചെല്ലുമ്പോൾ ഇഷ്ടംപോലെ ബ്ലോക്കാണെന്ന് വിചാരിക്കുക. കാരണം ഒരുപാട് വണ്ടിയുണ്ട് അവിടെ, ഒരുപാട് എന്തുണ്ട്? വണ്ടിയുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ എറണാകുളത്ത് എന്താണ്? വാഹന രജിസ്ട്രേഷൻ കൂടുതലാണ്. വാഹന രജിസ്ട്രേഷൻ കൂടുതലുള്ള ജില്ല ഏതാണ്? എറണാകുളമാണ്. അതേപോലെ വയനാട് വാഹന രജിസ്ട്രേഷൻ കുറവുള്ള ജില്ല എവിടെയെന്ന് ചോദിച്ചാൽ വയനാട്. ഇത് പറയാൻ കാരണം ഇതിൻ്റെ കൂടെ കണക്ട് ചെയ്ത് നമുക്ക് 2 കാര്യം പിടിക്കാം. 2 ഇത് 2-നും 2 കാര്യം കൊണ്ട് ഓരോ കാര്യം വെച്ച് ചേർത്ത് 2 കാര്യം ഞാൻ ഇപ്പോൾ പറയാൻ പോവുകയാണ്. കാരണം ദേശീയപാത എന്താണ്? നാഷണൽ ഹൈവേ ദേശീയപാത ഏറ്റവും കൂടുതൽ പോകുന്ന ജില്ല എന്ന് ചോദിച്ചാൽ എറണാകുളത്തിൽ കൂടെയാണ്. കേരളത്തിൽ ദേശീയപാത ഏറ്റവും കൂടുതൽ പോകുന്ന ജില്ല എന്ന് ചോദിച്ചാൽ ഏതാണ്? എറണാകുളമാണ്. ഏറ്റവും കുറവ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാടാണ്. ദേശീയപാത ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? എറണാകുളം. ഏറ്റവും കുറവ് പോകുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? വയനാടുമാണ്. അതൊന്ന് ക്ലിയർ ചെയ്ത് ഓർത്ത് വയ്ക്കുക. ദേശീയപാതയുടെ ദൈർഘ്യം ഏറ്റവും കൂടിയ ജില്ല, സംസ്ഥാനമല്ല ജില്ല, എറണാകുളം. ദേശീയപാത ഏറ്റവും കുറഞ്ഞ ജില്ല എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? വയനാടാണ്. ദേശീയപാത ഏറ്റവും കുറവ് പോകുന്ന ജില്ല എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? വയനാടാണ്. അപ്പോൾ 2 കാര്യം പഠിച്ചില്ല നമ്മൾ ഇതിനകത്ത്. എന്താണ്? വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടുതൽ എവിടെയാണ്? എറണാകുളം. അതുകൊണ്ട് എന്ത് ചെയ്തു? നാഷണൽ ഹൈവേ ഇഷ്ടംപോലെ ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് വണ്ടി ഓടിക്കാൻ വേണ്ടി. ദേശീയപാതകൾ ഇഷ്ടംപോലെ കൊടുത്തു. എന്താണ്? കാരണം വാഹന രജിസ്ട്രേഷൻ കൂടുതലാണെന്ന് വിചാരിക്കുക. വാഹന രജിസ്ട്രേഷൻ കൂടുതലായതുകൊണ്ട് ദേശീയപാതകൾ കൂടുതലങ്ങ് വിട്ടു, ഏറ്റവും കൂടുതൽ വണ്ടി പോകാൻ വേണ്ടി. പിന്നെ എന്ത് ചെയ്തു? വാഹന രജിസ്ട്രേഷൻ കുറവാണല്ലേ? അതുകൊണ്ട് ദേശീയപാത എന്ത് ചെയ്തു? കുറച്ച് കൊടുത്തു. ദേശീയപാത എന്ത് ചെയ്തു? കുറച്ച് കൊടുത്തു. അങ്ങനെ വിചാരിച്ചാൽ മതി. നമുക്ക് 2 പോയിന്റ് ഇതിനകത്തുനിന്ന് പഠിച്ചുകൂടെ? ദേശീയപാതകൾ ഏറ്റവും കൂടുതൽ പോകുന്ന ജില്ല ഏതെന്ന് ചോദിച്ചാൽ എറണാകുളമാണ്. ദേശീയപാത ഏറ്റവും കുറവ് പോകുന്ന ജില്ല, അല്ലെങ്കിൽ ഏറ്റവും ദൈർഘ്യം കുറവ് ജില്ല എന്ന് ചോദിച്ചാൽ വയനാട്. ദൈർഘ്യം കൂടുതൽ എറണാകുളം, ദൈർഘ്യം കുറവ് എവിടെയാണ്? വയനാടാണ്. അപ്പോൾ ആ 2 കാര്യം ക്ലിയർ ആണ്. ഇത്രയും മാത്രമല്ല, ഇനി കേരളത്തിൽ കൂടെ എത്ര ദേശീയപാത പോകുന്നുണ്ട്? കേരളത്തിൽ കൂടെ എത്ര ദേശീയപാത കടന്നു പോകുന്നുണ്ട്? എത്ര ദേശീയപാത കടന്നു പോകുന്നുണ്ട്? 11 ദേശീയപാത കടന്നു പോകുന്നുണ്ട്. എത്ര ദേശീയപാത കടന്നു പോകുന്നുണ്ട്? 11 ദേശീയപാത കേരളത്തിൽ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ ജസ്റ്റ് ഒരു പേരും എന്ത് ചെയ്യുക? പാതകളുടെ പേര് മാത്രം, ആ എണ്ണവും അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ NH66, NH44 പഠിച്ചില്ലേ? അതേപോലെ ആ പേരും ആ സ്ഥലങ്ങൾ മാത്രം ഒന്ന് എന്ത് ചെയ്യുക? അതിനകത്ത് പഠിച്ചു വയ്ക്കുക. അതപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ കേരളത്തിലെ ദേശീയപാതകൾ എന്ന ഭാഗം എന്ത് ചെയ്യും? ഇതൊരു കുഞ്ഞു ക്ലാസ്സാണ്, ചെറിയൊരു ക്ലാസ്. പിന്നെ ചുരങ്ങൾ മാത്രം ഇച്ചിരി എന്ത് ചെയ്യും? ചില സ്ഥലങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഒന്ന് മൈൻഡ് നിൽക്കാൻ ഇച്ചിരി പാടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തൊക്കെയാണ് പറഞ്ഞത്? ആദ്യം നമ്മൾ KSRTC പറഞ്ഞില്ലേ? തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു 1938 അല്ലേ? പിന്നെ ഏത് പറഞ്ഞു? KSRTC പറഞ്ഞു 1965 ഏപ്രിൽ 1 പറഞ്ഞു അല്ലേ? 1965 ഏപ്രിൽ 1 പറഞ്ഞു. ഇത്രയും ഓക്കെ ആണല്ലോ. അടുത്ത നമ്മൾ നോക്കേണ്ട കേസ് എന്താണ്? അടുത്ത നമ്മൾ നോക്കേണ്ടത് KURTC പറഞ്ഞു, കേരള അർബൻ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ പറഞ്ഞു 2014 എറണാകുളം ജില്ല ആസ്ഥാനമാക്കി തുടങ്ങിയെന്ന് പറഞ്ഞു. ആദ്യത്തെ മന്ത്രി ആരാണെന്ന് പറഞ്ഞു? തോമസ് ആണെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ മന്ത്രി ആരെന്ന് പറഞ്ഞു? ശശീന്ദ്രൻ ആണെന്ന് പറഞ്ഞു അല്ലേ? ആദ്യത്തെ മന്ത്രി തോമസ്, ഇപ്പോഴത്തെ മന്ത്രി ശശീന്ദ്രൻ എന്ന് പറഞ്ഞു. വാഹന രജിസ്ട്രേഷൻ കൂടുതൽ എവിടെയാണെന്ന് പറഞ്ഞു? എറണാകുളത്ത് പറഞ്ഞു. വാഹന രജിസ്ട്രേഷൻ കുറവ് എവിടെയെന്ന് പറഞ്ഞു? വയനാടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ദേശീയപാതയുടെ എണ്ണം കൂടുതൽ, ദേശീയപാത ദൈർഘ്യം കൂടുതൽ എവിടെയാണ്? എറണാകുളത്താണ്. ദേശീയപാത ദൈർഘ്യം കുറവ് എവിടെയാണ്? വയനാടുമാണ്. മൊത്തം കേരളത്തിൽ കൂടെ എത്ര ദേശീയപാതകളുണ്ടെന്ന് ചോദിച്ചാൽ എത്ര ദേശീയപാതകളുണ്ട്? 11 ദേശീയപാതകളുണ്ട്. കേരളത്തിൽ കൂടെ എത്ര ദേശീയപാതകളുണ്ടെന്ന് ചോദിച്ചാൽ എത്ര ഉണ്ട്? 11 ഉണ്ട്. അപ്പോൾ ദേശീയപാതകൾ കടന്നു പോകുന്നതിൽ ഏറ്റവും ദൈർഘ്യം കൂടുതൽ എറണാകുളം, ദേശീയപാത കടന്നു പോകുന്നതിൽ ഏറ്റവും ദൈർഘ്യം കുറവ് വയനാട്. ദേശീയപാത കടന്നു പോകുന്നതിൽ ദൈർഘ്യം കൂടുതൽ എറണാകുളം, ദൈർഘ്യം കുറവ് വയനാട്. ക്ലിയർ ആണേ? ഓക്കെ ആണേ? നമുക്ക് ഇനി എന്ത് ചെയ്യാം? അടുത്ത ക്വസ്റ്റ്യനിലോട്ട്, അടുത്ത ക്വസ്റ്റ്യൻ അല്ല, അടുത്ത് എന്ത് ചെയ്യാം? ദേശീയപാതകൾ, കേരളത്തിലെ ദേശീയപാതകളുടെ പേരും ആ സ്ഥലങ്ങളും കൂടെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം? പഠിച്ചു വയ്ക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം, പ്രധാനപ്പെട്ട ആ ദേശീയപാതകൾ മൊത്തം നോക്കാം അല്ലേ. പ്രധാനപ്പെട്ടല്ല, മൊത്തം നമുക്ക് പഠിക്കാം. 11 ദേശീയപാതകൾ പ്രധാനമായിട്ട് നോക്കാനുള്ളത്. അതിൽ ചിലതിൻ്റെ നമ്മളെ സ്ഥലങ്ങൾ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചു വയ്ക്കണം. ചിലതിൻ്റെ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു വയ്ക്കുക. അതിൽ ആദ്യത്തെ അവസാനം നമുക്ക് ഇപ്പോഴേ പഠിക്കാം. ഒന്നാമത്തത് നമുക്ക് എല്ലാവർക്കും അറിയാം, NH 66. NH 66 ഇതെന്താണ്, കേരളത്തിൽ കൂടെ പോകുന്ന ഏറ്റവും വലിയ ദേശീയപാത ചോദിച്ചതാണ് NH 66 ആണ്. കേരളത്തിൽ കൂടെ പോകുന്ന ഏറ്റവും വലിയ ദേശീയപാത ചോദിച്ചത് ഏതാണ്, NH 66 ആണ്. അത് എവിടെ തൊട്ട് എവിടെ വരെ ചോദിച്ചു കഴിഞ്ഞാൽ പനവേൽ കന്യാകുമാരി. എവിടെയാണ്, പനവേൽ കന്യാകുമാരി. ഇതാണ് ആ ദേശീയപാത. NH 66 എന്നറിയപ്പെടുന്ന ദേശീയപാത ഏതാണ്, പനവേൽ കന്യാകുമാരിയാണ് NH 66 എന്ന് പറയപ്പെടുന്ന ദേശീയപാത. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഏറ്റവും അവസാനം നമ്മൾ എന്താ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ട് NH 966B. NH 966B. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എത്ര നിൽക്കണം, 9 നിർത്തണം. ഓക്കെ ആണല്ലോ. നമുക്ക് ആദ്യം ഏറ്റവും എളുപ്പമുള്ള അങ്ങ് പഠിച്ചില്ല. 966B എന്താ മനസ്സിലൊന്ന് ഓർത്തേ, എന്താ 966B എന്ന് പറയുന്നത്, ഏറ്റവും നീളം കുറഞ്ഞ ഹൈവേ അല്ലേ, ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത. അതാണ് NH 966B. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചായിരുന്നു. അത് എവിടെ തൊട്ടാണ് എവിടെ വരെയാണ്, കുണ്ടന്നൂർ മുതൽ വെല്ലിംഗ്ടൺ വരെ. കുണ്ടന്നൂർ മുതൽ വെല്ലിംഗ്ടൺ വരെയുള്ള ഹൈവേ നമ്മൾ എന്ത് വിളിക്കുന്നത്, NH 966B എന്ന് വിളിക്കുന്നത് അല്ലേ. അപ്പോൾ 2 പഠിച്ചു. ഇങ്ങനെ നമുക്ക് എത്ര കൂടെ നോക്കിയാൽ മതി, 9 ഹൈവേയും കൂടെ നമുക്ക് എന്ത് ചെയ്താൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ 2 പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി എത്ര കൂടെ നോക്കണം, 9 കൂടെ നോക്കണം. ഇനി ആ 9 നമുക്ക് ഇനി പ്രധാനമായിട്ട് പഠിക്കണം. NH 66 കഴിഞ്ഞു. അടുത്ത് ഏതാണ് നോക്കേണ്ടത്, NH 85. NH 85 ഓക്കെ ആണല്ലോ. NH 85 എന്ന് പറയുന്നത് കൊച്ചി മുതൽ എവിടെ വരെയാണ്, പോണ്ടി പോയിന്റ് വരെയാണ്. കൊച്ചി മുതൽ പോണ്ടി പോയിന്റ് വരെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, NH 85 എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ മെയിനായിട്ട് പഠിച്ചത്. അപ്പം ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത് പറയാം. അവസാനം നമുക്ക് ആദ്യം ഇതെല്ലാം കംപ്ലീറ്റ് പഠിച്ചതിന് ശേഷം ആ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും കൂടെ, അത് എല്ലാത്തിൻ്റെയും വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുള്ളൂ. ആ കുറച്ച് സ്ഥലങ്ങൾ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, ചെക്ക് ചെയ്ത് പഠിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം. NH 66 എന്ന് പറയുന്നത് പനവേൽ കന്യാകുമാരിയാണ്. NH 966 എന്ന് പറയുന്നത് കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ ആണ്. അടുത്ത് നമ്മൾ പഠിച്ചതാണ് NH 85 ഏതാണ്, കൊച്ചി മുതൽ പോണ്ടി പോയിന്റ് വരെയാണ്. കൊച്ചി മുതൽ പോണ്ടി പോയിന്റ് ആണ്, മംഗ്ലീഷ് ആയി പോയി അണ്ട് മലയാളത്തിൽ എഴുതരാം. കൊച്ചി മുതൽ പോണ്ടി പോയിന്റ് വരെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, NH 85 എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് NH 183. NH 183 അത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിണ്ടിഗൽ മുതൽ കൊട്ടാരക്കര വരെയാണ്. ദിണ്ടിഗൽ മുതൽ കൊട്ടാരക്കര വരെയുള്ള ഭാഗത്തിനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, NH 183 എന്ന് പറയുന്നത്. ദിണ്ടിഗൽ മുതൽ കൊട്ടാരക്കര വരെയുള്ള റോഡിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്, NH 183 എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് ഇതിൻ്റെ കൂടെ തന്നെ പഠിക്കുക, ഒരു അക്ഷരം കൂടെ ഒന്ന് അഡീഷണൽ നമ്മൾ ചേർക്കുന്നേ ഉള്ളൂ. 183A. 183A അത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരണിക്കാവ് മുതൽ വണ്ടിപ്പെരിയാർ വരെയാണ്. എവിടെയാണ്, ഭരണിക്കാവ് മുതൽ വണ്ടിപ്പെരിയാർ വരെയുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഭരണിക്കാവ് മുതൽ വണ്ടിപ്പെരിയാർ വരെയുള്ള ഭാഗത്തിന് നമ്മൾ എന്ത് വിളിക്കുന്നത്, NH 183A എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് 185 നാഷണൽ ഹൈവേ എത്രയാണ്, 185. ഇപ്പോൾ എത്രയായി, 1 2 3 4 ഇതും കൂടെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് സെക്ഷൻ നിർത്തിയിട്ട് ഒന്നുകൂടെ റിവൈസ് ചെയ്ത് നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം. NH 185 എന്ന് പറയുന്നത് അടിമാലി മുതൽ കുമളി വരെയുള്ള റോഡാണ്. അടിമാലി മുതൽ കുമളി വരെയുള്ള ഭാഗത്തിന് നമ്മൾ എന്ത് വിളിക്കുന്നത്, NH 185 എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇപ്പോൾ എത്ര എണ്ണമായി, 1 2 3 4 5 6 എണ്ണമായി അല്ലേ. ഈ 6 എണ്ണം പഠിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയും കൂടെ 5 എണ്ണം കൂടെ നോക്കാം. അപ്പോൾ നോക്കിയാൽ ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്, ശ്രദ്ധിക്കേണ്ട പോയിന്റ് പറയാണ്. ഒന്നാമതായിട്ട് നമ്മൾ നോക്കേണ്ട ചോദ്യം, നമുക്ക് മൊത്തം കേരളത്തിൽ കൂടെ എത്ര ദേശീയപാതകൾ കടന്നു പോകുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 11 ദേശീയപാതകൾ കടന്നു പോകുന്നുണ്ട്. കേരളത്തിൽ കൂടെ എത്ര ദേശീയപാതകൾ കടന്നു പോകുന്നുണ്ട്, 11 ദേശീയപാതകൾ കടന്നു പോകുന്നുണ്ട്. ഇനി ഒരെണ്ണം കൂടെ ഞാൻ പറയാൻ പറഞ്ഞു ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പോയിന്റ്. കേരള സ്റ്റേറ്റ് അല്ലെങ്കിൽ കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം, കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരമാണ്. അത് മറക്കരുത്. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. അത് 2 പ്രാവശ്യം ഇപ്പോൾ പറഞ്ഞുതരാം, അപ്പോൾ ക്ലിയർ ആവും. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്, തിരുവനന്തപുരമാണ്. അപ്പോൾ എൻ്റെ കൂടെ അങ്ങ് ഓർത്തിരുന്നാൽ മതി. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് അതും കൂടെ ഓർത്തത്. അപ്പോൾ അതും കൂടെ ചേർത്ത് എന്താ ചേർത്തങ്ങ് പറഞ്ഞുതരാം. അപ്പോൾ മൊത്തം കേരളത്തിൽ കൂടെ പോകുന്ന ദേശീയപാതയുടെ എണ്ണം 11. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെ, തിരുവനന്തപുരം. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്, തിരുവനന്തപുരമാണ്. ഇനി നമുക്ക് നോക്കേണ്ടത്
നോക്കേണ്ട പ്രധാനപ്പെട്ട കേരളത്തിൽ കൂടെ പോകുന്ന ഏറ്റവും വലിയ ഹൈവേ ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നീളം എന്താണ് ഏറ്റവും കൂടുതൽ പോകുന്ന ഹൈവേ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? NH66 എവിടെ തൊട്ട്? പനവേൽ മുതൽ കന്യാകുമാരി വരെ. പനവേൽ മുതൽ കന്യാകുമാരി വരെയാണ് NH66 എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ അത് ക്ലിയർ ആണ്. ഒന്നാമതാണ് പഠിച്ച ഹൈവേ ഏത്? NH66 പനവേൽ മുതൽ കന്യാകുമാരി വരെ. പനവേൽ മുതൽ കന്യാകുമാരി വരെ പഠിക്കണം. നമുക്ക് എങ്ങനെയാണ് പഠിക്കാമല്ലോ? ഏറ്റവും അവസാനം നമുക്ക് പഠിക്കാം ഏതാണ് ഏറ്റവും നീളം കുറഞ്ഞ ഹൈവേ. ഇന്ത്യയിലതും കേരളത്തിലതും ഇത് തന്നെയാണ്. ഏറ്റവും നീളം കുറഞ്ഞ ഹൈവേ ഏതാണ്? കുണ്ടന്നൂർ മുതൽ വെല്ലിംഗ്ടൺ വരെ. എവിടെ തൊട്ട് എവിടം വരെ? കുണ്ടന്നൂർ മുതൽ വെല്ലിംഗ്ടൺ വരെ. നമ്പർ എത്ര? NH966B അല്ലേ? NH966B കുണ്ടന്നൂർ മുതൽ വെല്ലിംഗ്ടൺ വരെയുള്ളതാണ് NH966B എന്ന് പറയുന്നത്. ഇത് രണ്ടുമാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. അത് വേറൊരു കാര്യം. ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ഏതൊക്കെയാണ്? ഈ കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ 966B. ഏറ്റവും നീളം കുറഞ്ഞ ഹൈവേ ഏത്? ഏറ്റവും നീളം കൂടിയ ഹൈവേ ഏത്? NH66 പനവേൽ മുതൽ കന്യാകുമാരിയുള്ള. പനവേൽ കന്യാകുമാരി നീളം കൂടിയത് ഏത്? NH66. ഇതിനാണ് പണ്ട് 47 എന്ന് അറിയപ്പെടുന്നത്. NH47. 2010 ആയപ്പോഴാണ് ഈ പേരുകളെല്ലാം എന്ത് ചെയ്ത് ചേഞ്ച് ചെയ്തത്. 2010 ആയപ്പോൾ എന്ത് ചെയ്തു? എല്ലാം പുതിയ പേരാക്കി. ഇങ്ങനെ നമുക്ക് എന്തായാലും മെയിനായിട്ട് 2010 ചേഞ്ച് ചെയ്തില്ല. അപ്പോൾ നമുക്ക് പുതിയ പേര് എന്ത് ചെയ്താൽ മതി? മെയിനായിട്ട് പഠിച്ചാൽ മതി. പുതിയ പേരുകളാണ് ഞാൻ മൊത്തം തന്നിരിക്കുന്നത്. അതിപ്പോഴേ ഞാൻ പറയുകയാണ്, പുതിയ പേരുകളാണ് ഇത് മൊത്തം. പഴയ പേര് നമുക്ക് അത്യാവശ്യം ഇപ്പോൾ വരുന്നില്ല. സാധാരണ ക്വസ്റ്റ്യൻസ് അധികം കാണാറില്ല. നമുക്ക് ഇതൊന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, പുതിയ പേരുകൾ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്ത് പഠിച്ചു വയ്ക്കുക. NH66 പനവേൽ കന്യാകുമാരി. പനവേൽ കന്യാകുമാരി. NH85 എന്ന് പറയുന്നത് എവിടെയാണ്? കൊച്ചി മുതൽ ഫോണ്ടി പോയിന്റ് വരെ. കൊച്ചി മുതൽ ഫോണ്ടി പോയിന്റ് വരെയാണ് എന്ത് പറയുന്നത്? NH85 എന്ന് പറയുന്നത്. NH85 ആണ് കൊച്ചി മുതൽ ഫോണ്ടി പോയിന്റ് വരെ. 183 NH183 ദിണ്ടിഗൽ മുതൽ കൊട്ടാരക്കര വരെ. ദിണ്ടിഗൽ മുതൽ കൊട്ടാരക്കര വരെയുള്ള ഹൈവേ നമ്മൾ എന്ത് വിളിക്കുന്നത്? NH183 നാഷണൽ ഹൈവേ 183 എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ അടുത്ത ഒരെണ്ണം കൂടെ പഠിക്കാം. 183A. 183A. ഭരണിക്കാവ് മുതൽ വണ്ടിപ്പെരിയാർ വരെയുള്ള ഭാഗത്ത് നമ്മൾ എന്ത് വിളിക്കുന്നത്? 183A എന്ന് പറയുന്നത്. ഭരണിക്കാവ് മുതൽ വണ്ടിപ്പെരിയാറുള്ള ഹൈവേ നമ്മൾ എന്ത് വിളിക്കുന്നത്? NH183A എന്ന് പറയുന്നത്. അടുത്ത 185. 185 ഏതാണ്? അടിമാലി മുതൽ കുമിളി വരെ. അടിമാലി മുതൽ കുമിളി വരെ. അപ്പോൾ എത്ര പഠിച്ചു നോക്കിയേ? 66 ആയി. 66 ഏത്? പനവേൽ കന്യാകുമാരി. 66 പനവേൽ കന്യാകുമാരി. 85 കൊച്ചി ഫോണ്ടി പോയിന്റ്. കൊച്ചി ഫോണ്ടി പോയിന്റ്. 183 ദിണ്ടിഗൽ കൊട്ടാരക്കര. ദിണ്ടിഗൽ കൊട്ടാരക്കര. 183A ഭരണിക്കാവ് വണ്ടിപ്പെരിയാർ. 185 അടിമാൽ കുമളി. അപ്പോൾ 183 ഏതാണ്? ഭരണിക്കാവ് വണ്ടിപ്പെരിയാർ. 185 ഏതാണ്? അടിമാലി കുമളി. ഏറ്റവും ചെറുത് കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ 966B. 966B എവിടെയാണ്? കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ ആണ്. ഓക്കെ ആണല്ലോ? ഇത്രയും ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് ബാക്കിയുള്ള കൊടുക്കാം. 185 വരെ. ഇനി നമുക്ക് അടുത്ത് നോക്കേണ്ടത് 544. 544 എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സേലം മുതൽ എറണാകുളം വരെയുള്ളത്. സേലം മുതൽ എറണാകുളം വരെയുള്ള ഹൈവേ നമ്മൾ എന്ത് വിളിക്കുന്നത്? NH544 എന്നാണ്. അപ്പോൾ NH544 എന്ന് പറഞ്ഞാൽ ഏതാണ്? സേലം മുതൽ എറണാകുളം വരെ. അടുത്ത് 744. 744 എവിടെ തൊട്ട് എവിടെ വരെ വെച്ച് കഴിഞ്ഞാൽ തിരുനെൽവേലി മുതൽ കൊല്ലം വരെ. തിരുനെൽവേലി മുതൽ കൊല്ലം വരെയുള്ളതാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? 740. തിരുനെൽവേലിയിൽ ക്ഷമിക്കണം, തിരുമംഗലമാണ്. തിരുമംഗലമാണ് 744. തെറ്റിപ്പോയത്. തിരുമംഗലം മുതൽ കൊല്ലം വരെയുള്ളതാണ്. തിരുമംഗലം മുതൽ കൊല്ലം വരെയുള്ള നമ്മൾ എന്ത് വിളിക്കുന്നത്? 744 എന്ന് വിളിക്കുന്നത്. തിരുമംഗലം മുതൽ കൊല്ലം വരെയുള്ള ദേശീയപാത നമ്മൾ എന്ത് വിളിക്കുന്നത്? 744 എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് നോക്കേണ്ടത് 744 കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് 966. 966 എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? 966 എന്ന് പറയുന്നത് ഫാറൂഖ് മുതൽ ഏതുവരെയാണ്? പാലക്കാട് വരെയാണ്. ഫാറൂഖ് മുതൽ പാലക്കാട് വരെയുള്ള ഭാഗമാണ്. ഫാറൂഖ് മുതൽ പാലക്കാട് വരെയുള്ളതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? 966 എന്നാണ്. അപ്പോൾ 966 എവിടെ വെച്ചാൽ എവിടെയാണ്? ഫാറൂഖ് മുതൽ പാലക്കാട് വരെയുള്ള ഭാഗം. ഫാറൂഖ് മുതൽ പാലക്കാട് വരെയുള്ള ഭാഗം നമ്മൾ എന്ത് വിളിക്കുന്നത്? 966. ഫാറൂഖിന് അറിയാമല്ലോ, ഓട് വ്യവസായത്തിന് പേര് കേട്ട സ്ഥലമാണ് അത് ഫാറൂഖ് എന്ന് പറയുന്നത് അല്ലേ? ഫാറൂഖ് മുതൽ പാലക്കാട് വരെയുള്ള നമ്മൾ എന്ത് വിളിക്കുന്നത്? 966 എന്ന് വിളിക്കുന്നത്. അടുത്തതിൻ്റെ ഒരെണ്ണം കൂടെയുള്ളത് 966A. 966A. അത് നമ്മൾ കൊച്ചിയിലുള്ള രണ്ട് സ്ഥലങ്ങൾ തന്നെയാണ് യോജിപ്പിക്കുന്നത്. കളമശ്ശേരി മുതൽ വല്ലാർപാടം വരെ. കളമശ്ശേരി മുതൽ വല്ലാർപാടം വരെ. കളമശ്ശേരി മുതൽ വല്ലാർപാടം വരെ നമ്മൾ എഴുതണം 966A എന്ന് പറയുന്നത്. അപ്പോൾ 11 ആയില്ലേ? നോക്കി എണ്ണി. 1 2 3 4 5 6 7 8 9 10. ഇതിൻ്റെ ഇടയ്ക്ക് വേണം വിട്ടേന്ന് തുടങ്ങി കഴിഞ്ഞാൽ നോക്കാം. 744 766 നമ്മൾ എഴുതാൻ വിട്ടുപോയി. 766 എന്ന് പറയുന്നത് കോഴിക്കോട് മുതൽ മൈസൂർ വരെയുള്ളത്.
കോഴിക്കോട് മുതൽ മൈസൂർ വരെയുള്ള ഹൈവേ നമ്മൾ എന്ത് വിളിക്കുന്നത് NH 766 എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ അത്രയായി 11 ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഏതൊക്കെയാണ് NH 66 പനവേൽ കന്യാകുമാരി, NH 85 കൊച്ചി ബോണ്ടി പോയിന്റ്, 183 ദിണ്ടിഗൽ കൊട്ടാരക്കര, 183A ഭരണിക്കാവ് വണ്ടിപ്പെരിയാർ, 185 അടിമാലി കുമളി, 544 സേലം എറണാകുളം, 744 തിരുമംഗലം കൊല്ലം, 966 ഫാറൂഖ് പാലക്കാട്, 966A കളമശ്ശേരി വല്ലാർപാടം, 966B കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ. ഒരെണ്ണം വിട്ടുപോയത് ഏതാണ്? 766 അല്ലേ? അതേതാണ് കോഴിക്കോട് മൈസൂർ. കോഴിക്കോട് മൈസൂർ അത് നമ്മൾ വിട്ടുപോയി. 966 അവിടെ 766 എഴുതാൻ ചെയ്തു വിട്ടുപോയി. നമുക്ക് കുഴപ്പമില്ല, ഇപ്പോൾ പഠിക്കാം. കോഴിക്കോട് മൈസൂർ. ഇനി ശ്രദ്ധിക്കണം, കോഴിക്കോട് മുതൽ മുത്തങ്ങ വരെയുള്ള ഹൈവേ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? 766 എന്ന് വെച്ചാൽ മുത്തങ്ങയുമായി അല്ലെങ്കിൽ മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ കൂടെ പോകുന്ന ഹൈവേ എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? 766. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ കൂടെ പോകുന്ന ഹൈവേ എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? 766. അതൊന്ന് ക്ലിയർ ഓർത്ത് വെച്ചോണേ. അപ്പോൾ കോഴിക്കോട് മുതൽ മുത്തങ്ങ വരെ നമ്മൾ എന്ത് വിളിക്കുന്നത്? കോഴിക്കോട് മൈസൂർ. ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളെ ചോദിച്ചാൽ കോഴിക്കോടും മൈസൂറുമാണ്. നമ്മുടെ കേരളത്തിൽ എവിടെ വെച്ച് തീരുമെന്ന് വെച്ചാൽ മുത്തങ്ങ വെച്ച് എന്ത് ചെയ്യും? തീരും. മുത്തങ്ങ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യാം? കർണാടക സ്റ്റേറ്റിൻ്റെ ഇതില്ല. അപ്പോൾ കോഴിക്കോട് മുതൽ മൈസൂർ വരെയുള്ളത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? 766. കോഴിക്കോട് മുതൽ മൈസൂർ വരെയുള്ള ഭാഗത്തുള്ള ഹൈവേ ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? NH 766. അപ്പോൾ നമുക്ക് നോക്കേണ്ട പോയിന്റ് പറഞ്ഞു. NH 66 ഏതാണ്? പനവേൽ കന്യാകുമാരി. NH 66 എന്താ? എവിടെയാണ്? പനവേൽ കന്യാകുമാരി. ആ ഹൈവേ നമ്മൾ എന്ത് വിളിക്കുന്നത്? NH 66 എന്ന് വിളിക്കുന്നത്. 85 ഏതാണ്? കൊച്ചി മുതൽ പോണ്ടി പോയിന്റ് വരെ. കൊച്ചി മുതൽ പോണ്ടി പോയിന്റ് വരെയുള്ളതാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? NH 85 എന്ന് പറയുന്നത്. 183 എന്ന് പറയുന്നത് ഏതാണ്? ദിണ്ടിഗൽ കൊട്ടാരക്കര അല്ലേ? ദിണ്ടിഗൽ കൊട്ടാരക്കരയാണ് 183 എന്ന് പറയുന്നത്. 183A എന്ന് പറയുന്നത് ഭരണിക്കാവ് വണ്ടിപ്പെരിയാർ. ഭരണിക്കാവ് വണ്ടിപ്പെരിയാർ എന്ന് പറയുന്നത് 183A. 185 എന്ന് പറഞ്ഞാലോ അടിമാലി കുമളി. അടിമാലി കുമളിയാണ്. 544 എന്ന് പറഞ്ഞാലോ സേലം എറണാകുളം. സേലം എറണാകുളമാണ് 544. 744 എന്ന് പറയുന്നത് തിരുമംഗലം കൊല്ലം. ഏതാണ്? തിരുമംഗലം കൊല്ലമാണ് 744. അതേപോലെ അതിൻ്റെ കൂടെ പഠിക്കുകയാണ് 766 എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? കോഴിക്കോട് മൈസൂർ. കോഴിക്കോട് മൈസൂർ. ഇപ്പോൾ മൈസൂർ എന്നായി. കോഴിക്കോട് മൈസൂർ. കോഴിക്കോട് മൈസൂറാണ് ഏത്? 766. മുത്തങ്ങയിൽ എവിടെ? അവരെ കോഴിക്കോട് മുതൽ മുത്തങ്ങ വരെയുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ 766. കോഴിക്കോട് മുതൽ മുത്തങ്ങയുള്ള കേരളത്തിൽ മുത്തങ്ങയുമായി ബന്ധപ്പെട്ട ഹൈവേ എന്ന് ചോദിച്ചാൽ ഏതാണ്? 766. മുത്തങ്ങയുമായി ബന്ധിപ്പിച്ചു കൊണ്ടുപോകുന്ന ഹൈവേ എന്ന് ചോദിച്ചാൽ ഏതാണ്? 766. അത് മറക്കല്ലേ. മുത്തങ്ങയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് പോകുന്ന ഹൈവേ എന്ന് ചോദിച്ചാൽ ഏതാണ്? 766. അടുത്ത ഏതാണ്? 966 ഫാറൂഖ് പാലക്കാട്. ഫാറൂഖ് പാലക്കാട്. 966A ഏതാണ്? കളമശ്ശേരി വല്ലാർപാടം. കളമശ്ശേരി വല്ലാർപാടം. 966B ഏതാണ്? കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ. കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ. അപ്പോൾ കേരളത്തിൽ കൂടെ പോകുന്ന ഏറ്റവും വലിയ ഹൈവേ ഏത്? പനവേൽ കന്യാകുമാരി. കേരളത്തിൽ കൂടെ പോകുന്ന ഏറ്റവും ചെറിയ ഹൈവേ ഏത്? കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ. 966B അല്ലേ? 966B. അപ്പോൾ 966A ഏതാണ്? വല്ലാർപാടം കളമശ്ശേരി അല്ലേ? വല്ലാർപാടം കളമശ്ശേരി. തിരിഞ്ഞു പോയി കളമശ്ശേരി വല്ലാർപാടം. കളമശ്ശേരി വല്ലാർപാടം അല്ലെങ്കിൽ വല്ലാർപാടം കളമശ്ശേരി. 966 മാത്രം ചോദിച്ചാൽ എവിടെയാണ്? ഫാറൂഖ് പാലക്കാട് അല്ലേ? ഫാറൂഖ് പാലക്കാട്. അടുത്ത ഏതാണ്? 744 പറഞ്ഞു തിരുമംഗലം കൊല്ലം അല്ലേ? തിരുമംഗലം കൊല്ലം. 766 ചോദിച്ചാലോ? കോഴിക്കോട് മൈസൂർ. കോഴിക്കോട് മൈസൂർ. അടുത്ത 544 ചോദിച്ചാലോ? സേലം എറണാകുളം. 544 ചോദിച്ചാൽ സേലം എറണാകുളമാണ് അല്ലേ? 744 ചോദിച്ചാലോ? തിരുമംഗലം കൊല്ലം. 544 ചോദിച്ചാൽ സേലം എറണാകുളം. സേലം എറണാകുളം. 185 ചോദിച്ചാലോ? അടിമാലി കുമളി. 185 ചോദിച്ചാൽ അടിമാലി കുമളി. അടുത്ത 183A ചോദിച്ചാലോ? ഭരണിക്കാവ് വണ്ടിപ്പെരിയാർ. ഭരണിക്കാവ് വണ്ടിപ്പെരിയാർ. 183 മാത്രം ചോദിച്ചാലോ? ദിണ്ടിഗൽ കൊട്ടാരക്കര. ദിണ്ടിഗൽ കൊട്ടാരക്കര. 85 ചോദിച്ചാലോ? കൊച്ചി ബോണ്ടി പോയിന്റ് അല്ലേ? കൊച്ചി ബോണ്ടി പോയിന്റ്. 66 ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പനവേൽ കന്യാകുമാരി. അപ്പോൾ ഇത്രയാണ് നമുക്ക് എന്താ ഹൈവേ ആയിട്ട് വരുന്നത്. ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലം ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കോഴിക്കോട് നിന്ന് മുത്തങ്ങ വരെയുള്ള മുത്തങ്ങയെ ബന്ധിപ്പിച്ച് വരുന്നത് ഏതാണ്? ഈ NH 766. 966B ഇറങ്ങി പ്രത്യേകിച്ച് പറയാനില്ല. കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ അത്രയുള്ള സ്ഥലങ്ങൾ. മറ്റൊന്നും എല്ലാർപ്പാടം വരുന്നുള്ളൂ. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് നോക്കേണ്ട പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്. ഈ പനവേൽ കന്യാകുമാരി ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കേരളത്തിൽ ബന്ധിപ്പിക്കുന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? ഇടപ്പള്ളിയാണ്. കേരളത്തിൽ അത് എവിടെയാണ്? ഇടപ്പള്ളിയാണ്. അപ്പോൾ ഇടപ്പള്ളിയും കന്യാകുമാരിയുമായിട്ട് ബന്ധിപ്പിക്കുന്നത് എന്താണ്? ഇടപ്പള്ളിയും കന്യാകുമാരിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഹൈവേ ചോദിച്ചാൽ ഏതാണ്? NH 66. അതൊന്ന് ഓർത്തിരിക്കുക. NH 66 ഇടപ്പള്ളിയും കന്യാകുമാരിയുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അതേപോലെ തിരുമംഗലം കൊല്ലം എന്ന് പറയുമ്പോൾ കൊല്ലം കഴുത്തുരുട്ടിയായിട്ടാണ് പറയുന്നത്. കൊല്ലം കഴുത്തുരുട്ടി എന്ന് പറയുന്ന ഭാഗത്താണ്. അത് നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇടപ്പള്ളി മുതൽ കന്യാകുമാരി വരെയുള്ള ഹൈവേ ചോദിച്ചാൽ ഏതാണ്? NH 66. ഇടപ്പള്ളി മുതൽ
എവിടെയാണ് സ്പീഡ് കൂടി ഇറക്കണമെന്ന്? ഇടപ്പള്ളി മുതൽ കന്യാകുമാരി വരെയുള്ള ഹൈവേ ചോദിച്ചാലും അത് ഏതാണ്? NH 66 അതൊന്ന് ക്ലിയർ ചെയ്ത് ഓർത്തിരിക്കുക. പിന്നെ ഉള്ളത് ഏതാണ് ഞാൻ പറഞ്ഞാൽ കോഴിക്കോട് മുത്തങ്ങ എന്ന് പറയുന്നത് ഏതാണ്? 766. കോഴിക്കോട് മുത്തങ്ങ എന്ന് പറയുന്നത് ഏതാണ്? 766. അപ്പോൾ ഇത്രയും കാര്യമാണ് നമുക്ക് ഇന്ന് ഹൈവേയിൽ പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ കേരളത്തിൽ കൂടെ എത്ര ഹൈവേകൾ പോകുന്നുണ്ട്? 11 ഹൈവേ പോകുന്നുണ്ട് അല്ലേ? കേരളത്തിൽ കൂടെ എത്ര ഹൈവേ പോകുന്നുണ്ട്? 11 ഹൈവേ പോകുന്നുണ്ട്. അടുത്ത് കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം അല്ലേ? കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ അത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് 11 ഹൈവേകളും പഠിച്ചു അല്ലേ? 11 ഹൈവേകളും പഠിച്ചു. പിന്നെ അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇത് രണ്ടും ഉറപ്പായിട്ടും പഠിച്ചുകൊണ്ടേ പോകും. ഏതാണ്? NH 66 ഇടപ്പള്ളി കന്യാകുമാരി അല്ലേ? അല്ലെങ്കിൽ പുനവേൽ കന്യാകുമാരി കേരളത്തിൽ കൂടെ പോകുന്ന ഏറ്റവും വലിയ ഹൈവേ. പിന്നെ പഠിക്കുന്ന ഏതാണ്? കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ എന്നുള്ള ഹൈവേ. ഓക്കെ ആണല്ലോ? അപ്പോൾ നമ്മൾ ഏകദേശം ദേശീയപാതകളെല്ലാം നോക്കിയല്ലേ? അപ്പോൾ അതെന്ത് ചെയ്തു? അതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം അതേതാണ്? ചുരങ്ങൾ വലുതായിട്ടും പഠിക്കില്ല. ആ കൂടെ 8-9 ചുരങ്ങൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാവുള്ളൂ? പഠിക്കാവുള്ളൂ. അത്രയും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഈ ദേശീയപാതകളും ചുരങ്ങളും എന്നുള്ള ഭാഗം എന്ത് ചെയ്യും? അത്രയും നമുക്ക് തീരും അല്ലേ? ഈ ദേശീയപാതകളും ചുരങ്ങൾ നമുക്ക് ചുരങ്ങളിൽ ഒന്നാമതായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് കേരളത്തിലെ ഏറ്റവും വലിയ ചുരം അല്ലെങ്കിൽ കേരളത്തിൻ്റെ കവാടം, കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏതാണ്ട് ബാക്കിൻ്റെ കൂടെ 2 ക്വസ്റ്റ്യൻ കൂടെ പറയാം അല്ലേ? എന്താണ് പറഞ്ഞത്? കേരളത്തിലെ ഏറ്റവും വലിയ ചുരം അല്ലെങ്കിൽ കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത് ഏതാണ്? പാലക്കാട് ചുരം അല്ലേ? അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് പഠിക്കേണ്ട ചുരം അത് തന്നെയാണ്, പാലക്കാട് ചുരം. ഒന്നാമതായിട്ട് പഠിക്കേണ്ട ചുരം ഏതാണ്? പാലക്കാട് ചുരം അല്ലേ? കേരളത്തിലേക്കുള്ള കവാടം അല്ല എങ്കിൽ എന്താണ് അല്ലെങ്കിൽ എന്താണ് കേരളത്തിലേക്കുള്ള കവാടം അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ചുരം എന്നറിയപ്പെടുന്നത് ഏതാണ്? പാലക്കാട് ചുരമാണ് അല്ലേ? പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയുണ്ട്? പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും. അപ്പോൾ പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ് ഏത്? പാലക്കാട് ചുരം എന്ന് പറയുന്നത് അല്ലേ? പാലക്കാട് ചുരം ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നത്? പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്? പാലക്കാട് ചുരം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ട് പഠിക്കേണ്ടത് ഈ പാലക്കാട് ചുരത്തിൽ കൂടെ പോകുന്ന ദേശീയപാത ഏതെന്ന്. പാലക്കാട് ചുരത്തിൽ കൂടെ പോകുന്ന ദേശീയപാത ഏത്? അതും കൂടെ ഒന്ന് ഓർത്തിരിക്കണം. അത് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. NH 544 PSC 1 മാർക്ക്. അപ്പോൾ എന്താണ് പാലക്കാട് ചുരം എന്ന് പറഞ്ഞാൽ പാലക്കാട് മുതൽ കോയമ്പത്തൂർ വരെയുള്ള പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏത്? പാലക്കാട് ചുരം എന്ന് പറയുന്നത്. അതുവഴി പോകുന്ന ദേശീയപാത ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? NH 544 ആണ്. NH 544 ആണ്. നമ്മൾ നേരത്തെ പഠിച്ചല്ലേ? എറണാകുളം മുതൽ സേലം വരെയുള്ള ദേശീയപാത നമ്മൾ NH 544 എന്ന് പറയുന്നത് അല്ലേ? അതപ്പോൾ അത് തന്നെയാണ് നമ്മൾ എവിടെയും കൂടെ കയറി പോകുന്നത്. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്നത് ഏത് തന്നെയാണ്? NH 544 തന്നെയാണ്. അപ്പോൾ അതൊന്നും എന്ത് ചെയ്യുക? ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റ് 2 പോയിന്റ് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ വായിച്ചപ്പെടുന്നതിന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത്. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നതാണ് പാലക്കാട് ചുരമാണ്. കേരളത്തിലുള്ള കവാടം എന്നറിയപ്പെടുന്നതാണ് പാലക്കാട് ചുരമാണ്. അതേപോലെ എന്താണ്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം ചോദിച്ചാലും ഏതാണ്? പാലക്കാട് ചുരമാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം ചോദിച്ചാലും ഏത് തന്നെയാണ്? പാലക്കാട് ചുരം തന്നെയാണ്. അതേപോലെ അടുത്ത് നോക്കേണ്ട പോയിന്റ് എന്താണ്? പാലക്കാട് പിന്നെയുള്ളത് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം, കേരളത്തിലെ ഏറ്റവും വലിയ ചുരം, കേരളത്തിലേക്കുള്ള കവാടം. 3 പോയിന്റ് ആയല്ലേ? അതിനുശേഷം നമുക്ക് പഠിക്കണം പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്നത് ഏതാണ്? പാലക്കാട് ചുരമാണ്. NH 544 എന്നറിയപ്പെടുന്നത്. NH 544 എന്ന ദേശീയപാത കടന്നു പോകുന്ന ചുരം എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? പാലക്കാട് ചുരമാണ് അല്ലേ? അടുത്തതായിട്ട് നമുക്ക് പഠിക്കേണ്ടതാണ് നാടുകാണി ചുരം. അടുത്തതായിട്ട് പഠിക്കേണ്ടതാണ് ഏത്? നാടുകാണി ചുരം. ഓക്കെ ആണല്ലോ? അടുത്തതായിട്ട് നമുക്ക് പഠിക്കേണ്ടതാണ് നാടുകാണി ചുരം എന്ന് പറയും. മലപ്പുറത്തെയും മൈസൂരിനെയും എവിടെയാണ്? മലപ്പുറം മുതൽ മൈസൂർ വരെയുള്ള ചുരത്തിന് നമ്മൾ എന്ത് പറയുന്നത്? നാടുകാണി ചുരം എന്ന് പറയുന്നത്. മലപ്പുറം മുതൽ മൈസൂർ വരെയുള്ള ഇങ്ങനെ സ്ഥലമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ വഴിക്കടവ് മുതൽ ഗൂഡല്ലൂർ വരെയാണ്. ചില ഇതിൽ കാണുന്നുണ്ട് മലപ്പുറം തമിഴ്നാട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൂഡല്ലൂർ തമിഴ്നാട്ടിലുള്ളതാണ്. പക്ഷേ ഈ ചുരങ്ങൾ കറക്റ്റായിട്ട് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയാണ് കെട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? മലപ്പുറം തൊട്ട് മൈസൂർ വരെ പോകാൻ വേണ്ടി ഈ ചുരം എന്തെങ്കിലും മെയിനായിട്ട് പണിതിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് ഓർത്തിരിക്കണം. അപ്പോൾ ഈ 2 കാര്യങ്ങളൊന്നും എന്ത് ചെയ്യുക? കറക്റ്റായിട്ടൊന്ന് ഓർത്തിരിക്കുക. മലപ്പുറം മുതൽ എവിടെയാണ്? മലപ്പുറം മുതൽ മൈസൂർ വരെയുള്ള ചുരമാണ് എന്ന് പറയുന്നത് നാടുകാണി ചുരം എന്നാണ്. മലപ്പുറം മുതൽ മൈസൂർ വരെയുള്ള ചുരം നമ്മൾ എന്ത് വിളിക്കുന്നത്? നാടുകാണി ചുരം എന്ന് വിളിക്കുന്നത്. ആ 2 സ്ഥലങ്ങളും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. വഴിക്കടവ് മുതൽ മലപ്പുറത്തെ വഴിക്കടവ് മുതൽ ഗൂഡല്ലൂർ വരെ. വഴിക്കടവ് മുതൽ ഗൂഡല്ലൂർ വരെയുള്ള ചുരം ചോദിച്ചാൽ അത് ഏതാണ്? നാടുകാണി ചുരമാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഈ ശ്രദ്ധിക്കണം. ചിലപ്പോൾ എന്താ മലപ്പുറം തമിഴ്നാട് നിന്നാണ് മലപ്പുറം തമിഴ്നാട് നിന്നാണ് തരുന്നത് എങ്കിൽ എന്ത് ചെയ്യണം? അത് നാടുകാണി ചുരം തന്നെ. അതൊന്ന് ഓർത്തിരിക്കണം. മലപ്പുറം തമിഴ്നാട് ഗൂഡല്ലൂരിന്റെ സ്ഥലം എവിടെയാണ്? തമിഴ്നാടാണ്.
ഓക്കെ, ഗൂഡല്ലൂർ എന്ന സ്ഥലം എവിടെയാണ്? തമിഴ്നാടാണ്. അതൊന്ന് ക്ലിയർ ചെയ്ത് ഓർത്തിരിക്കുക. മലപ്പുറം മുതൽ വഴിക്കടവ് മുതൽ ഗൂഡല്ലൂർ വരെയുള്ള ചുരം ചോദിച്ചാലും അല്ലെങ്കിൽ മലപ്പുറം മുതൽ മൈസൂർ വരെയുള്ള ചുരം ചോദിച്ചാലും അത് ഏതാണ്? നാടുകാണി ചുരമാണ്. ഓക്കെ ആണല്ലോ, നാടുകാണി ചുരമാണ്. അതൊന്നും എന്ത് ചെയ്യുക? ക്ലിയർ ചെയ്ത് ഓർത്തിരിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ഒന്നാമത് പാലക്കാട് ചുരം, പാലക്കാട് മുതൽ കോയമ്പത്തൂർ വരെ NH 544. അടുത്തായിട്ട് പഠിച്ചത് ഏതാണ്? നാടുകാണി ചുരം. ഏതാണ്? മലപ്പുറം മുതൽ മൈസൂർ വരെ, മലപ്പുറത്തെയും മൈസൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരം എന്ന് ചോദിച്ചാൽ ഏതാണ്? നാടുകാണി ചുരമാണ്. ഇനി ചിലപ്പോൾ ക്വസ്റ്റ്യൻ മാറ്റി എന്തെങ്കിലും ചോദിക്കും, തമിഴ്നാടെന്ന് ചോദിക്കും അല്ലേ? ക്വസ്റ്റ്യൻ മാറ്റി എന്ത് ചോദിക്കും? തമിഴ്നാടെന്ന് ചോദിച്ചാലും അത് ഏതാണ്? നാടുകാണി ചുരമാണ്. പ്രധാനമായിട്ടുള്ള 2 സ്ഥലം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ഏതൊക്കെ? വഴിക്കടവും ഗൂഡല്ലൂരും. വഴിക്കടവും ഗൂഡല്ലൂരും. ക്ലിയർ ആണ്. ഇനിയായിട്ട് അടുത്തായിട്ട് പഠിക്കാനുള്ള ചുരമാണ് ആര്യങ്കാവ് ചുരം. ഏതാണ്? ആര്യങ്കാവ് ചുരം. ആര്യങ്കാവ് എവിടെ തൊട്ടാണ്? കൊല്ലത്തെ അല്ലെങ്കിൽ കൊല്ലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പുനലൂർ എന്ന സ്ഥലത്തെയും ചെങ്കോട്ടയും ബന്ധിപ്പിക്കുന്ന, പുനലൂരിനെയും ചെങ്കോട്ടയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏത്? ആര്യങ്കാവ് ചുരം. പുനലൂർ ചെങ്കോട്ട, പുനലൂർ ചെങ്കോട്ട ഇവ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏത്? ആര്യങ്കാവ് ചുരം എന്ന് പറയുന്നത്. പുനലൂരിനെയും ചെങ്കോട്ടയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏത് എന്ന് പറയുന്നത്? ആര്യങ്കാവ് ചുരം എന്ന് പറയുന്നത്. പുനലൂരിനെയും ചെങ്കോട്ടയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏത്? ആര്യങ്കാവ് ചുരം. ഓക്കെ ആണല്ലോ. അപ്പോൾ പുനലൂർ ചെങ്കോട്ട ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ പുനലൂരിൻ്റെ അടുത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലമാണ് ഏത്? പാലരുവി വെള്ളച്ചാട്ടം. അറിയാലോ, കൊല്ലത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു വെള്ളച്ചാട്ടമാണ് ഏത്? പാലരുവി വെള്ളച്ചാട്ടം. പാലരുവി എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിൻ എവിടെ തൊട്ട് എവിടെ വരെയാണ്? പാലരുവി എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിൻ പാലക്കാട് മുതൽ തിരുനെൽവേലി വരെയുള്ള ട്രെയിൻ സർവീസാണ് എന്ന് പറയുന്നത് പാലരുവി എക്സ്പ്രസ് എന്ന് പറയുന്നത്. പാലക്കാട് മുതൽ തിരുനെൽവേലി വരെയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വന്നു, പാലക്കാട് തിരുനെൽവേലി ഇപ്പം എന്താണ് പാലരുവി കൊല്ലമായിട്ട് യാതൊരു ബന്ധമില്ലല്ലോ ഒന്നും. പക്ഷെ അങ്ങനെയല്ല, പാലക്കാട് നിന്ന് കൊല്ലം വഴിയാണ്. കൊല്ലം ഏതാണ്? കൊല്ലം നമ്മുടെ പുനലൂർ വഴിയാണ് ഇത് എവിടെ പോകുന്നത്? കൊല്ലം ചെങ്കോട്ട വഴി, പുനലൂരല്ല ചെങ്കോട്ട വഴിയാണ് ഇത് എവിടെ പോകുന്നത്? നമ്മുടെ തിരുനെൽവേലി പോകുന്നത്. കൊല്ലം ചെങ്കോട്ട തിരുനെൽവേലി, അതാണ് ആ റൂട്ട് പറയുന്നത്. അപ്പോൾ അവിടെ ആലോചിക്കണം, പാലക്കാട് കൊല്ലം ചെങ്കോട്ട തിരുനെൽവേലി ഈ റൂട്ടിലാണ് നമ്മൾ എന്താ പറയുക? പാലരുവി എക്സ്പ്രസ് എന്ന് പറയുന്നത്. എന്തെന്ന് പറയുന്നത്? പാലരുവി എക്സ്പ്രസ് ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഓർത്തിരിക്കേണ്ടത് പ്രധാനം നമുക്കിപ്പോൾ പഠിക്കാനുള്ളതാണ് ആര്യങ്കാവ് ചുരം. ഏതാണ്? ആര്യങ്കാവ് ചുരം എന്ന് പറയുന്നത് എവിടെയാണ്? പുനലൂർ ചെങ്കോട്ട. എവിടെയാണ്? പുനലൂർ ചെങ്കോട്ടയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ആര്യങ്കാവ് ചുരം എന്ന് പറയുന്നത്. ഓക്കെ ആണ്. അപ്പോൾ 3 നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഒരെണ്ണം കൂടെ നമുക്ക് പഠിക്കാം. ആലുവാമൊഴി. ആലുവാമൊഴി എത്ര? 4ാമതായിട്ട് പഠിക്കണം. ആലുവാമൊഴി. ആലുവാമൊഴി അല്ല എങ്കിൽ വിളിക്കുന്ന മറ്റൊരു പേരാണ് ആറമ്പാടി. ആനമ്പാടിയല്ല, ആറമ്പാടി ചുരം. ആലുവാമൊഴി അല്ലെങ്കിൽ ആലുവാമൊഴി അല്ല എങ്കിൽ, ആലുവാമൊഴി അല്ല എങ്കിൽ ആറമ്പാടി ചുരം. ആറമ്പാടി ചുരം. ആലുവാമൊഴി അല്ലെങ്കിൽ ആറമ്പാടി ചുരം എന്ന് പറയുന്നത്. ആലുവാമൊഴി അല്ലെങ്കിൽ ആറമ്പാടി ചുരം എന്ന് പറയുന്നത് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ എവിടെയെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്തെയും തിരുനെൽവേലിയെയും ബന്ധിപ്പിക്കുന്നതാണ്. തിരുവനന്തപുരം തിരുനെൽവേലി. തിരുവനന്തപുരം തിരുനെൽവേലി ഇവ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏത്? ആലുവാമൊഴി അല്ലെങ്കിൽ ആറമ്പാടി ചുരം എന്ന് പറയുന്നത്. ആലുവാമൊഴി അല്ലെങ്കിൽ ആറമ്പാടി ചുരം എന്ന് പറയുന്നത് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? തിരുവനന്തപുരത്തെയും തിരുനെൽവേലിയെയും ബന്ധിപ്പിക്കുന്ന ചുരങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണ്? 4 ചുരങ്ങൾ നമുക്ക് ഫസ്റ്റ് സെക്ഷനിൽ പഠിക്കാം. ഏതൊക്കെയാണ്? ഒന്നാമതായിട്ട് പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? പാലക്കാട് കോയമ്പത്തൂർ. അപ്പോൾ ഏതൊക്കെയാണ്? പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? പാലക്കാടും കോയമ്പത്തൂരുമാണ്. ഓക്കെ ആണല്ലോ. ഇനി ഇതുവഴി കടന്നു പോകുന്ന ദേശീയപാത ചോദിച്ചാൽ ഏതാണ്? NH 544. ഇതുവഴി കടന്നു പോകുന്ന ദേശീയപാത ചോദിച്ചാൽ ഏതാണ്? NH 544. പഠിച്ചേ. പാലക്കാട് ചുരം, പാലക്കാട് കോയമ്പത്തൂർ കടന്നു പോകുന്ന ദേശീയപാത NH 544. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ചുരം പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. ഓക്കെ ആണല്ലോ. ഇനി നാടുകാണി ചുരം. അടുത്തതാണ് നാടുകാണി ചുരം. മലപ്പുറം മുതൽ മലപ്പുറത്തെയും മൈസൂരിനെ ബന്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ചുരം, അതാണ് നാടുകാണി ചുരം. അല്ലെങ്കിൽ മലപ്പുറത്തെയും തമിഴ്നാടിനെയും കൂടെ ബന്ധിപ്പിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ്. മലപ്പുറം തമിഴ്നാട് ചോദിച്ചാലും ഏത് തന്നെയാണ്? നാടുകാണി ചുരം തന്നെയാണ്. തെറ്റിക്കേണ്ട, നാടുകാണി ചുരം തന്നെയാണ്. മലപ്പുറം തമിഴ്നാടിനെ ബന്ധിപ്പിക്കാൻ ചോദിച്ചാൽ നാടുകാണി ചുരം തന്നെയാണ്. വഴിക്കടവ് മുതൽ ഗൂഡല്ലൂർ വരെ. വഴിക്കടവ് സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ വഴിക്കടവ് ഗൂഡല്ലൂർ. ഇത് മാത്രം പ്രത്യേകിച്ച് സ്ഥലങ്ങൾ പഠിച്ചാൽ മതി. വഴിക്കടവ് മുതൽ ഗൂഡല്ലൂർ വരെയുള്ള ചുരമാണ് ഏത്? നാടുകാണി ചുരം എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് പഠിക്കാൻ ഏതാണ്? ആര്യങ്കാവ് ചുരം. എവിടെയാണ്? ആര്യങ്കാവ് ചുരം പുനലൂർ ചെങ്കോട്ട. പുനലൂരിനെയും ചെങ്കോട്ടയും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള ചുരമാണ് ഏത്? ആര്യങ്കാവ് ചുരം എന്ന് പറയുന്നത്. പുനലൂർ ചെങ്കോട്ടയെ ബന്ധിപ്പിക്കാനുള്ള ചുരമാണ് ഏത്? ആര്യങ്കാവ് ചുരം എന്ന് പറയുന്നത്. അടുത്ത് കേരളത്തിലെ തെക്കേ അറ്റത്തുള്ള ചുരമായിട്ടുള്ള ആലുവാമൊഴി. കേരളത്തിന് തെക്കേ അറ്റത്തെ ചുരമായിട്ടുള്ള ഏതാണ്? ആലുവാമൊഴി അല്ലെങ്കിൽ ആറമ്പാടി ചുരം. ആലുവാമൊഴി അല്ലെങ്കിൽ ആറമ്പാടി ചുരം എന്ന് പറയുന്നത് ഏതാണ്? തിരുവനന്തപുരത്തെയും തിരുനെൽവേലിയെയും ബന്ധിപ്പിക്കാനാണ്. തിരുവനന്തപുരവും തിരുനെൽവേലിയെയും കൂടെ ബന്ധിപ്പിക്കാനുള്ള ചുരത്തെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ആലുവാമൊഴി അല്ലെങ്കിൽ ആറമ്പാടി ചുരം എന്ന് പറയും. ആലുവാമൊഴി അല്ലെങ്കിൽ ആറമ്പാടി ചുരം എന്ന് പറയും. അപ്പോൾ ഇത്രയും ക്ലിയർ ആണ്. ഓക്കെ ആണല്ലോ. 4 ചുരങ്ങൾ പഠിച്ചെങ്കിൽ ഒന്നുകൂടെ പഠിച്ചു നോക്കിയാൽ പാലക്കാട് കോയമ്പത്തൂർ NH 544 കടന്നു പോകുന്ന ദേശീയപാത. അടുത്തതാണ് നാടുകാണി ചുരം. മലപ്പുറം മൈസൂർ അല്ലെങ്കിൽ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുക. മലപ്പുറത്തെ മൈസൂറുമായി ബന്ധിപ്പിക്കുക അല്ലെങ്കിൽ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുക. സ്ഥലങ്ങൾ ഏതാണ്? വഴിക്കടവ് ഗൂഡല്ലൂർ. അടുത്ത ആര്യങ്കാവ് ചെങ്കോട്ട
പുനലൂർ, പുനലൂർ ചെങ്കോട്ട അല്ലെങ്കിൽ ചെങ്കോട്ട പുനലൂർ. പിന്നെ ഏതാണ് പഠിച്ചത്? ആലുവാമൊഴി അല്ലെങ്കിൽ ആറമ്പാടി ചുരം. ഏതാണ്? തിരുവനന്തപുരം തിരുനെൽവേലി, തിരുവനന്തപുരം തിരുനെൽവേലി. ക്ലിയർ ആണ്? ഓക്കെ. അപ്പം നമുക്ക് 4 കഴിഞ്ഞില്ലേ? ഇങ്ങനെ എന്താ ജസ്റ്റ് ഒരു 5 കൂടെ നമുക്ക് നോക്കിയാൽ മതി. 5 ഇല്ല, ഇങ്ങനെ 4 അത്രേ ഉള്ളൂ. പ്രധാനപ്പെട്ട 4 കൂടെ നമ്മൾ എന്ത് ചെയ്താൽ മതി? നോക്കിയാൽ മതി. അപ്പം ഇനി നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് താമരശ്ശേരി ചുരം അല്ലേ. അതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം? 1-2 ചെറിയ ചുരങ്ങളോട് നമുക്ക് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം? നോക്കാം. അല്ലാതെ ഒന്നാമത്തെ ചുരമാണ് പെരിയ ചുരം അല്ലെങ്കിൽ പെരിയകെട്ട് ചുരം എന്ന് പറയുന്നത്. പെരിയ ചുരം അല്ലെങ്കിൽ പെരിയകെട്ട് ചുരം എന്ന് പറയുന്നത്. അപ്പോൾ അത് നോക്കാം. അടുത്തായിട്ട് നമുക്ക് നോക്കേണ്ടതാണ് പെരിയ ചുരം അല്ലെങ്കിൽ പെരിയകെട്ട് ചുരം. പെരിയ ചുരം അല്ലെങ്കിൽ പെരിയ കെട്ട് ചുരം, അതാണോ? പെരിയ ചുരം അല്ലെങ്കിൽ പെരിയ കെട്ട് ചുരം എന്നറിയപ്പെടുന്നതാണ് ഏത്? മാനന്തവാടിയെയും മൈസൂറിനെയും ബന്ധിപ്പിക്കാൻ, മാനന്തവാടിയെയും മൈസൂറിനെയും ബന്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ചുരമാണ് ഏതെന്ന്? പെരിയ ചുരം അല്ലെങ്കിൽ പെരിയ കെട്ട് ചുരം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് നടക്കുന്നത്? മാനന്തവാടി. ഓക്കെ ആണല്ലോ. പിന്നെയാണ് പഠിക്കേണ്ടത് മൈസൂർ. മാനന്തവാടിയെയും മൈസൂറിനെയും ബന്ധിപ്പിക്കാനുള്ള ചുരമാണെന്ന് എന്താ പറയുന്നത്? പെരിയ ചുരം അല്ലെങ്കിൽ പെരിയകെട്ട് ചുരം എന്ന് പറയുന്നത്. പെരിയ ചുരം അല്ലെങ്കിൽ പെരിയകെട്ട് ചുരം എന്ന് പറയുന്നത്. തമിഴിൽ പേരെടുത്ത് പെരിയ മാമ എന്ന് വെച്ചാൽ മതി. പെരിയ മാമൈ. അപ്പോൾ എന്തായി? പെരിയ ചുരം മാനന്തവാടി മൈസൂർ അല്ലേ? പെരിയ മാമൈ. അപ്പോൾ നമുക്ക് എന്തായി? കറക്റ്റായി. പെരിയ ചുരം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? മാനന്തവാടിയും മൈസൂറിനെയും കൂടെ ബന്ധിപ്പിക്കാനുള്ള ചുരമാണ് എന്ന് പറയുന്നത് പെരിയ ചുരം എന്ന് വിളിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് പേരമ്പാടി ചുരം. അടുത്തായിട്ട് പഠിക്കാനുള്ളത് ഏതാണ്? പേരമ്പാടി ചുരം. അടുത്തായിട്ട് പഠിക്കാനുള്ളതാണ് പേരമ്പാടി ചുരം. അത് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂരും കുടകും അല്ലെങ്കിൽ കൂർഗ് എന്ന് പറയുന്ന സ്ഥലവും, കണ്ണൂരിനെയും കൂർഗിനെയും കൂടെ ബന്ധിപ്പിക്കാനുള്ള ചുരമാണ് ഏതെന്ന് പറയുന്നത്? പേരമ്പാടി ചുരം എന്ന് പറയുന്നത്. കണ്ണൂരിനെയും കൂർഗിനെയും കൂടെ ബന്ധിപ്പിക്കാനുള്ള ചുരമാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പേരമ്പാടി ചുരം എന്ന് വിളിക്കുന്നത്. കണ്ണൂരിനെയും കൂർഗിനെയും കൂടെ ബന്ധിപ്പിക്കാനുള്ള ചുരമാണ് എന്തെന്ന് വിളിക്കുന്നത്? പേരമ്പാടി ചുരം എന്ന് വിളിക്കുന്നത്. ഇതുവഴി കടന്നു പോകുന്ന ദേശീയപാത ചോദിച്ചു കഴിഞ്ഞാൽ NH85 നമ്മൾ പഠിച്ചല്ലേ? NH85 കൊച്ചി തൊട്ട് ബോണ്ടി പോയിന്റ് വരെയുള്ള അല്ലെ, കൊച്ചി മുതൽ ബോണ്ടി പോയിന്റ് വരെയുള്ള NH85 ഏത് വഴി കടന്നു പോകുന്നത്? കണ്ണൂരും കൂർഗും അല്ലെ, കണ്ണൂരിനെ കൂർഗിനെയും ബന്ധിപ്പിക്കാനുള്ള പേരമ്പാടി ചുരം വഴി എന്ത് ചെയ്യുന്നത്? കടന്നു പോകുന്നത് ദേശീയപാത എന്ന് പറയുന്നത് NH85. അപ്പോൾ എന്തൊക്കെയാണ് പഠിച്ചത്? പെരിയ ചുരം മാനന്തവാടി മൈസൂർ, പേരമ്പാടി ചുരം കണ്ണൂർ മുതൽ കൂർഗ് വരെ, കണ്ണൂർ മുതൽ കൂർഗ് വരെ. ഇങ്ങനെ ഏറ്റവും കൂടുതൽ നമ്മൾ സ്ഥിരം കേട്ടിട്ടുള്ള ഒരു വാക്കാണ് ഏതാണ്? താമരശ്ശേരി. നിങ്ങൾ കേട്ടില്ലേ? താമരശ്ശേരി ചുരം. ഓക്കെ ആണല്ലോ. താമരശ്ശേരി ചുരം ഏതോട്ട് ഏത് വരെയാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കാനുള്ളത്. കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കാനുള്ള ചുരമാണ് എന്ത് വിളിക്കുന്നത്? താമരശ്ശേരി ചുരം എന്ന് വിളിക്കുന്നത്. ഇത് തന്നെയാണ് ചിലപ്പോൾ കോഴിക്കോടിനെയും എവിടെയും ബന്ധിപ്പിക്കാൻ ചോദിക്കും. മൈസൂറിനെയും ബന്ധിപ്പിക്കാനുള്ള ചുരം എന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? താമരശ്ശേരി ചുരമാണ് അല്ലേ. അപ്പോൾ 2 കാര്യങ്ങൾ ഓർക്കുക. കോഴിക്കോടിനെയും വയനാട് അല്ലെങ്കിൽ കോഴിക്കോട് മൈസൂർ ഇവയെ ബന്ധിപ്പിക്കാനുള്ള ചുരം എന്ന് ചോദിച്ചാൽ ഏതാണ്? താമരശ്ശേരി ചുരമാണ്. അതേതാണ്? താമരശ്ശേരി ചുരമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്താണ് താമരശ്ശേരി ചുരം? ഏതൊക്കെയാണ് ബന്ധിപ്പിക്കുന്ന? കോഴിക്കോട് വയനാട് അല്ലേ. കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കാനുള്ള ചുരമാണ് എന്ന് പറയുന്നത് താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. ഇനി കരിന്തണ്ടൻ വഴി കാണിച്ചു കൊടുത്ത ചുരം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? താമരശ്ശേരി ചുരം. ഏതോ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. PSC 1 മാർക്കാണ്. നോക്കുക. ഒരൊറ്റ എക്സാമിന് ചോദിച്ചു കരിന്തണ്ടൻ വഴി കാണിച്ചു കൊടുത്ത ചുരം ഏതെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? താമരശ്ശേരി ചുരമാണ്. ഏതൊരു ഓൺലൈൻ എക്സാമിനാണ് ചോദിച്ചത്. എന്താണ് ചോദിച്ചത്? കരിതണ്ടൻ വഴി കാണിച്ചു കൊടുത്ത ചുരം ഏതെന്ന് ചോദിച്ചത് ഏതാണ്? താമരശ്ശേരി ചുരമാണ്. ഓക്കെ ആണല്ലോ. കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കും. കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കും. കോഴിക്കോട് ടു മൈസൂർ എന്ന് പറയുന്ന ചുരം ഏതാണ്? ഈ താമരശ്ശേരി ചുരമാണ്. അടുത്ത ചുരമാണ് ബോഡിനായ്ക്കന്നൂർ. ഏതാണ്? ബോഡിനായ്ക്കന്നൂർ. ബോഡിനായ്ക്കന്നൂർ ചുരം. ബോഡിനായ്ക്കന്നൂർ ചുരം സിമ്പിളായിട്ട് പഠിക്കാം. ഏതൊക്കെയാണ്? 2 സ്ഥലം ഇടുക്കിയും മധുരയും. ഏതാണ്? ഇടുക്കി മധുര. ഇടുക്കിയെയും മധുരയും ബന്ധിപ്പിക്കുന്ന ചുരമെന്ന് ചോദിച്ചാൽ അതേതാണ്? ബോഡിനായ്ക്കന്നൂർ ചുരമാണ്. ഇടുക്കിയെയും മധുരയും ബന്ധിപ്പിക്കുന്ന ചുരമെന്ന് ചോദിച്ചാൽ അതേതാണ്? ബോഡിനായ്ക്കന്നൂർ ചുരമാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പഠിച്ചത് ഏതൊക്കെയാണ്? ഒന്നാമത് പെരിയ ചുരം അല്ലേ, മാനന്തവാടി മൈസൂർ. മാനന്തവാടിയെ മൈസൂരിനെ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പെരിയ ചുരം അല്ലെങ്കിൽ പെരിയകെട്ട് ചുരം അല്ലെങ്കിൽ പെരിയകെട്ട് ചുരം. പേരമ്പാടി ചുരം കണ്ണൂർ കൂർഗിനെ ബന്ധിപ്പിക്കാൻ, കണ്ണൂരിനെയും കൂർഗിനെയും ബന്ധിപ്പിക്കാനുള്ളതാണ് പേരമ്പാടി ചുരം. കടന്നു പോകുന്ന ദേശീയപാത NH85. താമരശ്ശേരി ചുരം കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കാനുള്ളതാണ് താമരശ്ശേരി ചുരം. ബോഡിനായ്ക്കന്നൂർ ചുരം ഇടുക്കിയെയും മധുരയും ബന്ധിപ്പിക്കാനുള്ളതാണ് ബോഡിനായ്ക്കന്നൂർ ചുരം. ക്ലിയർ ആണ്? അപ്പോൾ മൊത്തം നമ്മൾ എത്ര ചുരങ്ങൾ പഠിച്ചു? 8 ചുരങ്ങളും പഠിച്ചു, 11 ദേശീയപാതകളും പഠിച്ചു അല്ലേ. അപ്പോൾ അത്രയും ഒന്നും എന്ത് ചെയ്യുക? ക്ലിയർ ചെയ്ത് ഓർത്ത് വയ്ക്കുക. ഒന്നുകൂടെ പറയുക. പെരിയ ചുരം എവിടെയാണ്? മാനന്തവാടി മൈസൂർ. അടുത്താണ് ഏതാണ് പഠിക്കാനുള്ളത്? പേരമ്പാടി കണ്ണൂർ കൂർഗ് അല്ലേ, കണ്ണൂർ കൂർഗ്. അടുത്ത താമരശ്ശേരി ചുരം എവിടെയാണ്? വയനാട്. കോഴിക്കോട് വയനാട് അല്ലേ, കോഴിക്കോട് വയനാട് അല്ലെങ്കിൽ കോഴിക്കോട് മൈസൂർ എന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? താമരശ്ശേരി ചുരം തന്നെയാണ്. കോഴിക്കോട് മൈസൂർ എന്ന് ചോദിച്ചാലും എന്ത് തന്നെയാണ്? താമരശ്ശേരി ചുരം തന്നെയാണ്. അടുത്ത ബോഡിനായ്ക്കന്നൂർ ചുരം ഇടുക്കി മധുര. ഓക്കെ ആണല്ലോ. ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇനി
അടുത്ത ക്ലാസ് നമുക്ക് കാണാം. ഇനി നമുക്ക് നോക്കാനുള്ളത്, ഇനി എടുക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരേ ഒരു കാര്യം കൂടെ മാത്രമേ ഉള്ളൂ. അതേതാണ്? നമ്മുടെ റെയിൽവേ സോണാണ്. റെയിൽവേ കുറിച്ചുള്ള ക്ലാസ് നിങ്ങൾക്ക് റീജ ടീച്ചർ തന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, റെയിൽവേ സോണിൻ്റെ കാര്യം മാത്രം ഒരു കുഞ്ഞ് ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ LDC പ്രിലിംസിനോട് എന്ത് ചെയ്യാം, പ്രിലിംസ് ക്ലാസ്സിനോട് ഞാൻ എന്ത് ചെയ്യും, വിട പറയും. ഓക്കെ ആണല്ലോ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് മെയിൻ എക്സാമിനൊക്കെ വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, എൻ്റെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.